Hare Rama, Hare Rama, Hare Krishna, Hare Krishna, Krishna Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Hare Hare, Rama Hare. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗി മുഖം കരോതി വാചാലം പങ്കും ലംഘയേതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാ ദിശഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുവാദി ജയ ഗുരുദേവ് കി ജയ അനന്ത കോടി വൈഷ്ണവ ഭക്തർ കി ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു. Hare Krishna. പ്രഭു Krishna. ഇന്നലെ അറ്റൻഡൻസ് ലിങ്ക് വന്നിട്ടില്ല. ഇന്നലെ ഇന്ന് മാതാജി ഹരേ കൃഷ്ണ മാതാജി ഉണ്ടാ? ഉണ്ട് പ്രഭു. ഇട്ടുണ്ടല്ലോ, ഇടാവുന്ന കൂടി ഇട്ടിട്ടുണ്ട്. നോക്കട്ടെ. ഒന്നുകൂടി ഇട്ടിരിക്കും മാതാജി. മാതാജി ലിസ്റ്റ് അപ്ഡേറ്റ് ഒന്ന് ചെയ്ത, അല്ലെങ്കിൽ നമ്മുടെ 16 മാല ജപിക്കുന്നവരെയും നിങ്ങളെ ഫലിക്കുന്നവരെയും ലിസ്റ്റ് എടുത്ത മാതാജി, അല്ലെങ്കിൽ ഇപ്പൊ നോക്കണോന്ന് എടുത്തിട്ട് മാതാജി എല്ലാവരും പ്രഭു എല്ലാവരെയും എഴുതിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. ഞാനത് എല്ലാവരെയും ചോദിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട് അല്ലേ? ആ അപ്പൊ ശരി. അപ്പൊ എല്ലാവരും 16 മാലയിലേക്ക് എത്താൻ ശ്രമിച്ച് ഇരിക്കട്ടോ. ഹരേ കൃഷ്ണ. 16 മാലയിൽ എത്തിക്കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് 5th ലെവല്, അതായത് ഭക്തിശാസ്ത്ര കോഴ്സ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ 4th അടുത്ത ലെവൽ വരെ നമുക്ക് കുഴപ്പമില്ല. 5th ലെവലിലേക്ക് കടക്കുമ്പോ അല്ലെങ്കിൽ പിന്നെ നമ്മളെ സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടില്ല, ജസ്റ്റ് ഒരു ജനറൽ കോഴ്സിലേക്ക് കടക്കുള്ളൂ. അപ്പൊ എല്ലാവരും അതൊന്ന് ശ്രമിക്കുക. ഹരേ കൃഷ്ണ. ഭക്തിരസാമൃത് ചാപ്റ്റർ 3 അല്ലേ? ഹരേ കൃഷ്ണ. പന്ത്രണ്ട് സ്ലൈഡ് വരെ ആയിരുന്നുണ്ടല്ലേ ഹരേ കൃഷ്ണ?
ഓക്കെ, ഗജേന്ദ്രന്റെ ഇതൊക്കെ കഴിഞ്ഞല്ലേ? നമ്മൾ ഇത് 11, 12 ഇവിടെ തൊട്ട് തുടങ്ങുന്നതാണ് അല്ലേ? ഓ നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ 3 തരം 4 തരം സുഹൃതികളെ പറ്റിയാണ് ഒന്നുകൊണ്ട് വിശദീകരിക്കായിരുന്നു ഇതിലായിരുന്നു അല്ലെ? അപ്പൊ ശരിക്കും ശുദ്ധീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സുഹൃതികൾക്ക് ശുദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളെല്ലാവരും ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ എന്താ പറയാ, നമ്മള് സുഹൃതികളാണ്. അറ്റ്ലീസ്റ്റ് ഭഗവാനെ പറ്റി അറിയാനും നമ്മൾ ദുഃഖങ്ങളുള്ളപ്പോ ഭഗവാനെ വിളിക്കാനും അല്ലേ? നമുക്ക് ദുഃഖമില്ലാത്തവരാരെങ്കിലും ഉണ്ട് ഇതില്? ദുഃഖമില്ലാത്തവരാരെങ്കിലും ഉണ്ടാവും? ജീവിതത്തില് എല്ലാവർക്കും പരിപൂർണമായിട്ട് കിട്ടിയവരാരെങ്കിലും ഉണ്ടാവും? ദുഃഖം ഉണ്ടാവും. ദുഃഖം ഉണ്ടാവും. ജീവിതത്തിലെ ദുഃഖം അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് അല്ലെ? ഭഗവാൻ എല്ലാം കൊണ്ട് ഒന്നിച്ചല്ലേ തന്നെ, അല്ലാതെ നമുക്ക് കിട്ടും അല്ലെ? അപ്പൊ എന്താണ് ആ ദുഃഖമുള്ളപ്പോൾ എന്തായാലും നമ്മൾ ഭഗവാനെ വിളിച്ചു. അത് സുഹൃതികൾക്ക് ഒരു ടെസ്റ്റിംഗ് പീരീഡ് ആണ് ശരിക്കും അല്ലെ? സുഹൃതികൾക്ക് പറയുമ്പോൾ അതിന് ദുഃഖം ഉണ്ടാവുമ്പോ തീർച്ചയായിട്ടും സുഹൃതികൾ എന്ത് ചെയ്യും? ഭഗവാനെ വിളിച്ചിരിക്കും. അപ്പൊ ഒരു ചാൻസ് ആണ് ശരിക്കും പറയും. ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ കുന്തിദേവിയുടെ പോലെ അല്ലെ? ശരിക്കും ഒരു ഭക്തൻ ദുഃഖം ചിന്തിക്കാറില്ല. ദുഃഖം ഭഗവാന്റെ ഒരു അനുഗ്രഹം പോലെ ചിന്തിക്കും ശരിക്കും പരിപൂർണമായിട്ടുള്ള ഒരു ഭക്തൻ. നമുക്ക് ഗജേന്ദ്രമോക്ഷാണെങ്കിലും അതേപോലെ തന്നെ പ്രഹ്ലാദ് മഹാരാജിന്റെ കഥയാണെങ്കിലും ഇതൊക്കെ എന്താണ്? പ്രഹ്ലാദ് മഹാരാജിന് എത്ര പരീക്ഷണങ്ങളാണ് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? പക്ഷെ അത് പ്രഹ്ലാദ് മഹാരാജിനെ ബാധിക്കുന്നേ ഇല്ല, എപ്പോഴും ഭഗവാന്റെ. അപ്പൊ ശരിക്കും പറഞ്ഞു സുഹൃതികൾ എന്ന് പറയുമ്പോ ശരിക്കും ഭഗവാന്റെ പരീക്ഷണ ഘട്ടങ്ങൾ നേരിടുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ നമുക്ക് വരുന്ന ദുഃഖങ്ങൾ അത് ജീവിതത്തിന്റെ ഒരു പാർട്ട് തന്നെയാണ്. അല്ല ആരും ഉണ്ടാവില്ല. എന്റെ അഭിപ്രായത്തിൽ ഇത് ആരെങ്കിലും ഉണ്ടാവും ജീവിതത്തിൽ ഒരു ദുഃഖവും ഇല്ലാതെ പരിപൂർണമായിട്ട്. നമ്മൾ ദേവന്മാർക്ക് പോലും ദുഃഖമാണ്. പിന്നെ നമ്മുടെ മനുഷ്യന്റെ അവസ്ഥ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. പിന്നെ പലർക്കും പല രീതിയിലായിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പലരും ജീവിത രീതി ഒക്കെ വ്യത്യാസമായിരിക്കും. പല കർമ്മങ്ങളായിരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ അതിനോടൊക്കെ വ്യത്യാസപ്പെടുത്തി പല രീതിയിലും നമുക്ക് സംഭവിക്കാം. അപ്പൊ ഒടുവിൽ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടപ്പോൾ ഭൗതികമായ ഏതെങ്കിലും നേട്ടത്തിന് വേണ്ടിയുള്ള വരദാനം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. ധ്രുവന്റെ കഥ പറയാണ്. അപ്പൊ ധ്രുവൻ എന്താണ്? ശരിക്കും ഭൗതികമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഭഗവാനെ സമീപിച്ചത്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഭഗവാനെ ലഭിക്കുന്നതോടുകൂടി എന്താ സംഭവിക്കണം? പിന്നെ ഭൗതികമായിട്ടുള്ള വരദാനം അദ്ദേഹം സ്വീകരിച്ചിരുന്നില്ല. അതേപോലെ തന്നെ ഗജേന്ദ്രന്റെ കാര്യം. ഗജേന്ദ്രനും ഇതേപോലെ തന്നെ എന്താണ്? ദുഃഖത്തിൽ അല്ലെ മുതല കടിക്കുന്നത് നമുക്കറിയാം കഥ. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്? ഗജേന്ദ്രനുമായാലും ലാസ്റ്റ് എന്താണ്? ഒരു പരിപൂർണ ഭക്തന് ഭഗവാനെ നമ്മൾ എന്ന് കണക്ട് ആയി അന്ന് തൊട്ട് നമ്മൾ എല്ലാതും മറക്കും. ഗജേന്ദ്രൻ വിപത്തിൽ നിന്ന് വിപത്തിൽപ്പെട്ടു. രക്ഷിക്കനെ കൃഷ്ണനെ പ്രാർത്ഥിച്ചു. ഭക്തനായി തീരുകയും സനകൻ, സനാതൻ, സനന്ദൻ, സനത് കുമാരൻ തുടങ്ങിയ ജ്ഞാനികളെല്ലാം അത്യന്തികമായി ഭക്തിയുടെ ഭഗവത് സേവനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ്. നമ്മൾ ഇന്നലെ അത് പറഞ്ഞു. സനകൻ, സനാതൻ ഇവരെ കഥകളും പറഞ്ഞു അല്ലെ? കാരണം എന്ന് വെച്ചാൽ അവര് വൈകുണ്ഠത്തിൽ ചെന്ന് പിന്നെ എന്താണ്? ഭഗവാന്റെ അനുഗ്രഹത്താല് ഭഗവാൻ അർപ്പിച്ച ആ പൂക്കള് എന്ത് ചെയ്യാൻ പറ്റി? അത് മണക്കാൻ പറ്റി അല്ലെ? അങ്ങനെ അതോടുകൂടി അവർ സ്പർശിക്കാൻ പറ്റിയോടുകൂടി അവർ ഭഗവത്ഭക്തനായി മാറുകയാണ് ചെയ്യുന്നത്. ആ അധീനരാവസ്ഥ അവർക്ക് ലഭിക്കുകയാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ ശൗനിക മഹർഷിയുടെ നേതൃത്വത്തിൽ നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയ ഋഷിമാരുടെ സംഘത്തിൽ കഥയും വിഭിന്നമല്ല. അവർ ജിജ്ഞാസുക്കളായിരുന്നു. ഭഗവാനെ പറ്റി അറിയാനുള്ള ആഗ്രഹമുള്ളവരായിരുന്നു. ശൗനക മഹർഷിയുടെ നേതൃത്വത്തിൽ നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടി. നമുക്കറിയാം ഭാഗവതം ശരിക്കും രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുന്നതാണ് ശരിക്കും ഭാഗവതമായിട്ട് നമ്മ കാണുന്നത്. അതായത് ആദ്യം പരീക്ഷിത്ത് മഹാരാജാവിന് ആര് പറഞ്ഞു കൊടുത്തത്? പരീക്ഷിത്ത് മഹാരാജാവിന് ഭാഗവതം ആരാ പറഞ്ഞു കൊടുത്തത്? സുഖദേവ ഗോസ്വാമി അല്ലേ? സുഖദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കാനായിട്ടാണ് ശരിക്കും മഹാഭാരതം രചിക്കുന്നത് തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറെ വർഷങ്ങൾ, 1000 വർഷം, അതിന് എത്ര വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ രണ്ടാമത് ഇവിടെ നൈമിഷാരണ്യത്തില് ശൗനക മഹർഷിയുടെ നേതൃത്വത്തിൽ രണ്ടാമത് അത് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മ ഭാഗവതം വായിക്കുമ്പോൾ ശ്രദ്ധിച്ചല്ലേ അറിയാം. അങ്ങനെ അവിടെ സൂത ഗോസ്വാമി ഉണ്ട്. മറ്റേ ആദ്യത്തെ എന്താണ്? സൂത ഗോസ്വാമി, സുഖദേവ ഗോസ്വാമിയും സൂത ഗോസ്വാമി ഇങ്ങോട്ട് മാറരുത്. നമ്മൾ പറയുമ്പോ തന്നെ സംശയപ്പോ. സുഖദേവ ഗോസ്വാമിനെ ശരിക്കും പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കണം. സൂത ഗോസ്വാമി എന്ന് പറയുമ്പോൾ ആര്? ശൗനക മഹർഷിയുടെ നേതൃത്വത്തിൽ നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയ ഋഷിമാരുടെ സംഘത്തിലെ തലവൻ.
അദ്ദേഹമാണ് രണ്ടാമത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. സൂത ഗോസ്വാമി, മറ്റേത് സുഖദേവ ഗോസ്വാമി. ഇത് രണ്ടാണ്. അപ്പൊ ആ സമയത്ത് ശൗനകാദി മഹർഷിയുടെ നേതൃത്വത്തിൽ നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയ ഋഷിമാരുടെ സംഘം അവരെന്താണ്, അവര് അറിയാൻ ആഗ്രഹിച്ചിരുന്നത് എന്താണെന്ന് അറിയാൻ, ഭഗവാന്റെ കഥകൾക്ക് അറിയാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളാണ്. അവരെയാണ് ജിജ്ഞാസുകൾ എന്ന് പറയുന്നത്. അവരെപ്പോഴും കൃഷ്ണനെ കുറിച്ച് സൂത ഗോസ്വാമിയോട് ചോദിക്കുമായിരുന്നു. ആണ് സുഖദേവ ഗോസ്വാമിയും സൂത ഗോസ്വാമിയും രണ്ടാണ്. നമുക്ക് പെട്ടെന്ന് സംശയം വരും, പേര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. ഇങ്ങനെ ശുദ്ധ ഭക്തന്മാരുമായി അവർക്ക് സമ്പർക്കം ലഭിച്ചതിന്റെ ഫലമായി സ്വയം ശുദ്ധ ഭക്തന്മാരായി മാറി. അപ്പൊ അവരെന്താണ്, അതാണ് ജിജ്ഞാസുക്കളായാലും ആരെ കൂടെ, സൂത ഗോസ്വാമിനെ പോലുള്ള അതിഭക്തന്മാരായിട്ടുള്ളവരുടെ കൂട്ടുകൂടുമ്പോൾ, സത്സംഗം ഉണ്ടാകുമ്പോൾ, സാധുസംഗം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ്, ശുദ്ധ ഭക്തന്മാരായി മാറും എന്നാ പറയുന്നത്. ഏത് പരിസ്ഥിതിയിലും ശുദ്ധ ഭക്തന്മാരുടെ സമ്പർക്കം നടത്താൻ ഭാഗ്യം വളരെ വേഗത്തിൽ മധ്യമ ഉത്തമ വിധാനങ്ങളിലേക്ക് ഉയർത്തപ്പെടും. അതാണ് നമ്മൾ ഗുരു, സാധു, ശാസ്ത്ര, ഈ 3 കാര്യങ്ങൾ നമുക്കറിയാം അല്ലെ. അപ്പൊ അതിൽ സാധു സംഘത്തിന്റെ ഉദാഹരണങ്ങളാണ് ഈ പറയുന്നത്. ശൗനക മഹർഷിയുടെ എന്താ പറയാ നേതൃത്വത്തിൽ നൈമിഷാരണ്യത്തിൽ കൂട്ടുകൂടിയ വ്യക്തികളിൽ കൂടുകൂടിയ എല്ലാവരും അവരെന്താണ്, സാധുസംഘം കിട്ടാണ്, അവരെന്താണ് വളരെ വേഗത്തിൽ ഉയരുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ നമ്മളോടും ഇൻഡയറക്റ്റ് ആയിട്ട് അത് തന്നെയാണ് പറഞ്ഞു തരുന്നത്. സാധുസംഘം, ഭക്തസംഘം വളരെ ആവശ്യമാണ് ഭക്തിയിലേക്ക് വരുന്നത്. അത് നമുക്കറിയാം. ഏത് നമ്മൾ പഠിക്കുന്ന കാലത്താണെങ്കിലും പഠിക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പഠിക്കുക അല്ലെ. കമ്പൈൻ സ്റ്റഡി എന്നൊക്കെ പറയും. ഒന്നിച്ചിരുന്ന് നമ്മൾ ഒരു മാറ്റർ ഡിസ്കസ് ചെയ്യുമ്പോ, ഇപ്പൊ അല്ലെങ്കിലും ഇപ്പൊ നമുക്കറിയാം ബ്രെയിൻ സ്റ്റോമിംഗ് എന്നാണ് പറഞ്ഞ ജനറൽ ആയിട്ട് പറയാ. കാരണം എന്താണ്, കുറച്ച് ഒരേ രീതിയിലുള്ള ആൾക്കാർ ഒരു മാറ്ററിനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ അവര് പല ഐഡിയാസ് കിട്ടും, അതിൽ ഉയരേണ്ട കാര്യങ്ങൾ. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുക. നമ്മൾ എന്താണ്, ഭക്തിപരമായിട്ടുള്ള ഭക്തസംഘത്തിൽ കൂടി നമ്മൾ എന്താണ്, സംശയങ്ങൾ അതിന്റെ ബേസ് ഉണ്ടാവുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് കിടക്കില്ല. കാരണം എല്ലാവരും ഒരേ ചിന്താഗതി ഉള്ളവരായിരിക്കും. അപ്പൊ അതിൽ 1-2 ആൾക്കാർക്കും വ്യത്യസ്ത ചിന്താഗതികൾ ഉണ്ടെങ്കിലും അവര് ഈ കൂടുതലുള്ള ഭൂരിപക്ഷമുള്ള ഗ്രൂപ്പിലേക്ക് തന്നെ കയറും. അതാണ് നമുക്ക് ഇത്തിരി ഭക്തി കുറഞ്ഞാലും നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഭക്തസംഗമങ്ങളിലേക്ക് നമ്മൾ പോവാ. കൂടുതലും ഭക്തി ഗ്രൂപ്പിലേക്ക് എപ്പോഴും വർക്ക് ചെയ്യാം, അതിന് ഇൻവോൾവ് ചെയ്യാം. അങ്ങനെ നടക്കുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ തന്നെ നമ്മൾ മധ്യമ അധികാരിയിലേക്കോ ഉത്തമ അധികാരിയിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും. ഭഗവത്ഗീതയിൽ 7-ാം അധ്യായത്തിൽ ഈ 4 തരം ഭക്തന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അവരെല്ലാം ധർമ്മിഷ്ഠ ഇല്ലാത്തവർക്ക് ഭക്തി സേവനത്തിലേക്ക് വരാൻ കഴിയില്ല. അപ്പൊ ഭഗവത്ഗീതയിൽ ഇത് തന്നെ പറഞ്ഞ നമുക്ക് സുഹൃത്തുക്കൾ, ഇപ്പൊ നമ്മൾ അത് പറഞ്ഞത് തന്നെയാണ്. ജിജ്ഞാസു, പിന്നെ എന്താണ് ദുഃഖിതൻ, അതേപോലെ തന്നെ ജ്ഞാനി, അതേപോലെ ആവശ്യമുള്ള തന്നെ ധനകാംക്ഷി. ഈ 4 പേരും ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ഈ 4 പേരെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ഇത് തന്നെ ഇവരാണ് ശരിക്കും സുഹൃത്തുക്കൾ. ഇവർക്ക് പെട്ടെന്ന് ഭക്തിയുത സേവനത്തിൽ കടക്കാൻ കഴിയും. ഒരു തരത്തിൽ പറഞ്ഞാൽ അവർ ഒരു പരീക്ഷ പാസ്സായിരിക്കണം, അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവർ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജീവിതത്തിൽ വരുന്ന ആഗ്രഹങ്ങളും ദുഃഖങ്ങളും വന്നുകൊണ്ടിരിക്കും നമ്മുടെ ജീവിതത്തിൽ അല്ലെ, അല്ലെങ്കിൽ ജ്ഞാനം, ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും നമ്മൾ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഭഗവാനെ വിളിക്കാൻ തുടങ്ങും. അതിന് പറഞ്ഞു അത് നമ്മളെ മുന്നോട്ട് പോവാണ്. ഭക്തന്മാർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടായേ പറ്റും. അതാണ് ഭക്തിയിലേക്ക് ഉയർത്തുന്നതാണ് ശരിക്കും. അത് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ആരംഭ ഭക്തന്മാരെ 4ആയി തരംതിരിക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞു. ഇതിൽ ധാർമ്മിക പ്രവർത്തനത്തിൽ ഏർപ്പെടാതെ ദുരിതം അനുഭവിക്കാരൻ ക്രമേണ ആത്മവാദിയോ കമ്മ്യൂണിസ്റ്റിയോ അതേപോലെ മറ്റു വല്ലതൊക്കെ ആയിത്തീരും. ഇത് ധാർമ്മിക പ്രവൃത്തി ഏർപ്പെടാതെ, ഇത് 4 ഗ്രൂപ്പ് ഉണ്ട്. നമുക്ക് പറയില്ലേ, പരീക്ഷ പാസ്സായി എന്ന് വെച്ചിട്ട് കോളേജിൽ പോകണം നമ്മൾ അല്ലെ, അല്ലെങ്കിൽ ജോലിക്ക് പോകണം എന്ന് പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു ഈ 4 വ്യക്തികളും സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷെ അവരുടെ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താതിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാനായിട്ട് നമ്മൾ കണക്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മൾ വീണ്ടും ഈ നിരീശ്വരവാദി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഒക്കെ ആയിത്തീരും. ഹരേ കൃഷ്ണ. പിന്നെ കാരണമായാൽ ഈശ്വരനെ പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല. ഈശ്വരനെ നിരാകരിച്ചുകൊണ്ട് തന്നെ സ്വന്തം ദുരിതാവസ്ഥ കൃഷ്ണ ഒരു സെക്കൻഡ്
ഒരു സെക്കൻഡ് കേട്ടോ. അപ്പൊ ഇതിൽ പറഞ്ഞത് കാരണം ഈശ്വരനിൽ നിന്ന് കാരണമായാൽ ഈശ്വരനെ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈശ്വരനെ നിരാകരിച്ചുകൊണ്ട് തന്നെ സ്വന്തം ദുരിതാവസ്ഥയുമായി പൊരുത്തപ്പെട്ടുവാൻ കഴിയുമെന്ന് അയാൾ കരുതുന്നു. അപ്പൊ എന്താണ്, നമ്മള് ഭക്തിയിലേക്ക് ഉയരാതെ ശ്രമിക്കുന്ന വ്യക്തികളുടെ കാര്യമാണ് അത് പറഞ്ഞത്. അതായത് നിരീശ്വരവാദികൾ അവരെന്താണ് ചെയ്യുന്നത്, ഭഗവാനെ വിശ്വസിക്കുന്നില്ല. അപ്പൊ എന്താണ്, അവര് നമുക്കൊരു ദുരിതം ഉണ്ടായി കഴിഞ്ഞാലും നമ്മൾ എന്താണ് ആ ദുരിതത്തെ ഭഗവാനെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ സോൾവ് ചെയ്യാൻ തുടങ്ങും. അത് പറഞ്ഞു അങ്ങനെ പൊരുത്തപ്പെടാൻ അവര് അങ്ങനെ ശരിയാവും. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഭഗവാനെ നിരാകരിച്ചത് കാരണം കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മളെ രീതിയിൽ തന്നെ നമ്മൾ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യാൻ തുടങ്ങും എന്നാ പറയുന്നത്. 4 തരം ആരംഭരിൽ ജ്ഞാനിയാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് കൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ട്. കാരണം ജ്ഞാനത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ. നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നും ഭഗവാൻ എന്താണെന്നും ഭഗവാനിലേക്ക് പോകേണ്ട എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാകുമ്പോൾ എന്താണ് ആ വ്യക്തിക്ക് വളരെ പെട്ടെന്ന് ഉയരാൻ കഴിയും. ആ ജ്ഞാനം അയാൾക്ക് കിട്ടാണ്. അത് കാരണം കൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത്, എന്താ പറയണത്, എനിക്ക് ആ വ്യക്തി പ്രിയപ്പെട്ടവനാണെന്ന്. അപ്പൊ ജ്ഞാനം നേടാ എന്ന് പറഞ്ഞത് ഒരു ഭക്തനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതാണ് ആ വ്യക്തിനെ നമ്മൾ ഏറ്റവും ഉത്തമ അധികാരിയായിട്ട് കണക്കൂട്ടിട്ടുള്ളത്. ശാസ്ത്രത്തിലെല്ലാം നൈപുണ്യം ആ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ടാവും. അതാണ് നമ്മളിപ്പോ പഠിക്കണം. നമ്മളെ ബേസിക് ആയിട്ട് ജ്ഞാനം എന്തിനാ നേടുന്ന വെച്ച് കഴിഞ്ഞാൽ, ജ്ഞാനം നേടുന്നതോടുകൂടി നമ്മൾ ഭക്തിയിലേക്ക് വരാനുള്ള സാധ്യത വളരെ അധികമുണ്ട്. അതിന് ജ്ഞാനവും ആവശ്യമാണെന്ന് പറയുന്നത്. പക്ഷെ ജ്ഞാനം കിട്ടിയിട്ടും നമ്മൾ ഭക്തി ചെയ്തിട്ടില്ലെങ്കിൽ ഈ ജ്ഞാനത്തിനൊരു കാര്യമില്ല. അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരിക്കലും ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടി കൈനീട്ടുകയല്ല എന്ന് തന്നെ. കാരണം ജ്ഞാനി ഈശ്വരനോട് ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. സാമ്പത്തിക ലാഭമോ ദുരിത നിവർത്തിക്കോ മറ്റേതെങ്കിലും അയാൾ ആഗ്രഹിക്കുന്നില്ല. അതാണ് മറ്റു 3 വ്യക്തികളിൽ നിന്നും, അതായത് പ്രത്യേകിച്ച് ദുഃഖമുള്ള ആൾക്കാരിൽ നിന്നും അല്ലെങ്കിൽ ഭൗതിക ആഗ്രഹമുള്ള ആൾക്കാരിൽ നിന്നും ജ്ഞാനി വ്യത്യസ്തനാവുന്ന എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജ്ഞാനിക്ക് അറിയാം ഭഗവാന്റെ എന്താ ചോദിക്കേണ്ടത്, എന്താ ചോദിക്കാൻ പാടില്ലാത്തതെന്നൊക്കെ കറക്റ്റായിട്ട് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങളോ ആ വ്യക്തി ചെയ്യുള്ളൂ. അതാണ് ഈ 4 ഗ്രൂപ്പിൽ ഏറ്റവും ഉയർന്ന വ്യക്തി എന്ന് പറയുമ്പോൾ ആരാണ്? അത് ജ്ഞാനിയാണ്. ജിജ്ഞാസും അതേപോലെ തന്നെ ദുഃഖിതനും അതേപോലെ തന്നെ ധനം കാക്ഷിക്കുന്ന വ്യക്തിയും താഴെയാണ്. ജ്ഞാനിയിലേക്കാളും താഴെ ലെവലുള്ളതാണ്. ജ്ഞാനിക്കറിയാം എന്ത് ചോദിക്കണം എന്ത് ചോദിക്കേണ്ടെന്ന്. കാരണം എല്ലാ ജ്ഞാനവും കിട്ടിയിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ഭഗവാൻ പറഞ്ഞ ജ്ഞാനിയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്നത്. ഞാൻ എന്നിലേക്ക് ഉയർത്തപ്പെടാത്ത ഭഗവാനെ ആരാധിക്കുന്ന തരത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. അതാണ് ജ്ഞാനിയിലേക്കാണ് നമ്മൾ ഉയർത്തപ്പെടുന്നത്. നമ്മൾ ഭക്തന്മാരാണെങ്കിലും ഒക്കെ ജനറൽ ആയിട്ട് പറയുമ്പോൾ ജ്ഞാനിയിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുന്നുണ്ട്. കാരണം അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അല്ലെ. കാരണം ഭഗവാനെ സ്നേഹിക്കാനുള്ളതാണ്, അല്ലാണ്ട് ഭഗവാനിലേക്ക് നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുള്ളതല്ല. കാരണം അത് ഭൗതിക അവസ്ഥയിൽ വരുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് മനസ്സിലാവണം. ശരിക്കും ഭൗതിക അവസ്ഥ കടക്കുന്ന വ്യക്തിയാണ് ശരിക്കും ജ്ഞാനി എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനിക്ക് എന്താ ചോദിക്കണം എന്ത് ചോദിക്കണ്ട എന്നുള്ള അറിവ് കിട്ടും. അപ്പൊ അതിനനുസരിച്ച് അതാണ് ആ വ്യക്തി ഭഗവാൻ ആരാധിക്കുക എന്ന തരത്തിൽ ഉറച്ചു നിൽക്കുക. അതായത് ജ്ഞാനി ആവാതെ നമ്മ ഭഗവാനിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം നമ്മളെ ആഗ്രഹം നമ്മൾ ചോദിച്ച് നമ്മൾ പോകുന്നു, പിന്നെ കുറച്ച് വേറെ ആഗ്രഹം പോവും, വീണ്ടും പോവും, നമ്മളെ ചോദിക്കും, നമ്മൾ പോരുന്നു. അതല്ല ഭക്തി എന്ന് ആർക്ക് മനസ്സിലാവും? ജ്ഞാനിക്ക് മനസ്സിലാവും. നിരവധി ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനിയായി തീരുന്നവൻ വാസുദേവന് അർപ്പണം ചെയ്യുന്നു. അതായത് വാസുദേവൻ കൃഷ്ണൻ ആണ് സകലതിനും കാരണം, ആദ്യ പുരുഷനും എന്ന ബോധം വന്നിരിക്കുന്നു എന്നർത്ഥം. കാരണം ഈ ജ്ഞാനിയാണെങ്കിലും അനേക ജന്മങ്ങൾക്ക് ബഹുനാം ജന്മനാമന്റെ ജ്ഞാനവാൻമാം പ്രഭുത്യതേ വാസുദേവൻ സർവമതി സമഹാത്മ സുദുർലഭ എന്ന് പറയുന്നുണ്ട് അല്ലേ. കാരണം ജ്ഞാനിക്ക് തന്നെ അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാന് ലഭിക്കുന്നത്. അത്തരത്തിലുള്ള ജന്മങ്ങൾ തന്നെ സുദുർലഭമാണ്.
ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ് പറയുന്നത്. അതേപോലെ നമുക്കറിയാം മനുഷ്യാണം സഹസ്രേഷു കച്ചിത്തേത് സിദ്ധേന, ആ ശ്ലോകം നമുക്കറിയാം അല്ലെ. നമ്മൾ ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നവർ തന്നെ 1000-ൽ ഒരു വ്യക്തിയുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പൊ അത്രയും ദുർലഭമാണ് ഈ പ്രത്യേകിച്ച് കലിയുഗത്തിൽ ഭഗവാനെ പറ്റി ചിന്തിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഈ ജ്ഞാനി തന്നെ അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് വാസുദേവൻ എല്ലാത്തിന്റെ കാരണങ്ങൾക്ക് കാരണം ഭഗവാൻ എന്നുള്ള ഒരു ബോധ്യം വരുന്നത്. അത്ര അകലെയാണ് ശരിക്കും ഭഗവാന്റെ ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നതല്ല ഭഗവാൻ. നമുക്ക് അതിന്റെ അർത്ഥം ഭഗവാൻ ഒരു സപ്പോർട്ടിങ് കൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ്? സ്വല്പം അഭ്യസത്തിലായതോ മഹത്വമായതോ, ഇതും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാനിലേക്കുള്ള കുറച്ചെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഗുണം കിട്ടും. പക്ഷെ ശരിക്കും ഭഗവാനെ കിട്ടണമെങ്കിൽ കുറെ സ്റ്റെപ്പുകൾ നമ്മൾ കടക്കണം. അതാണ് രണ്ടും ആയ മീനിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, ആ ശ്ലോകങ്ങളിൽ നിന്ന്. ആദ്യം മുതൽ തന്നെ അയാളുടെ കൃഷ്ണാഭിമുഖം എന്നതാണ് അർത്ഥം. അപ്പൊ ജ്ഞാനി എന്ന് പറയുമ്പോൾ എപ്പോഴും കൃഷ്ണനോട് ആഭിമുഖമുള്ള വ്യക്തിയായിരിക്കും. ബുദ്ധി കുറഞ്ഞവരും പിടിയിൽപ്പെട്ട് ബുദ്ധി കൈവിട്ട് പോയവരും പിന്നെ ദേവതകളോടായിരിക്കും ആഭിമുഖ്യം കാണിക്കാം. കാരണം ദേവതകളോട് നമ്മൾ ദേവതകളെ ആരാധിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് നമുക്കറിയാം, അത് ടെമ്പററി ആണ് അല്ലെ. ഭൗതിക സുഖ സൗകര്യങ്ങളാണ് നമുക്ക് മാക്സിമം ഏത് ദേവതകളിൽ നിന്ന് കിട്ടാം. അത് എന്താണ്? നശ്വരമാണ്. അത് അപ്പൊ തന്നെ കഴിയും. ഇന്നത്തെ കാര്യത്തിന് വേണ്ടി ഇന്ന് പോകും. ഇന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ദുഃഖമായിരിക്കും, നാളെ ആഗ്രഹമായിരിക്കും. ഈ ആഗ്രഹത്തിൽ തന്നെ പല ലെവലുകളുണ്ടാവും. ഇതൊക്കെ എന്താണ്? കുറച്ച് കഴിയുമ്പോൾ മാറിപ്പോകും. പരമാനന്ദം, പെർമനന്റ് ആയിട്ടുള്ളത്, ശാശ്വതമായിട്ടുള്ള സനാതനമായിട്ടുള്ള ഒരു ആനന്ദം നമുക്ക് ദേവതകളിൽ നിന്ന് കിട്ടില്ല. അത് കിട്ടാന്ന് വെച്ചാൽ ഭഗവാനിൽ നിന്ന് മാത്രം കിട്ടുള്ളൂ. അതാണ് പറഞ്ഞത്. ഈ ബുദ്ധി കുറഞ്ഞവർ എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹത്തെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരെങ്കിൽ അവര് ബുദ്ധി കുറഞ്ഞവരാണ്. അവര് വീണ്ടും ഈ ജനന മരണ ചക്രത്തിൽ പെടാൻ ഉദ്ദേശിക്കുന്നവരാണ്. അവര് ദേവതകളോടായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടാ എന്ന് പറയുന്നത്. അതിന് തെറ്റുന്നല്ല, നമ്മൾ അതൊരിക്കലും പറയരുത്. കാരണം അവര് ബുദ്ധി കുറഞ്ഞവരാണ്. ബുദ്ധി കുറഞ്ഞവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ കാര്യത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്നവരാണ്. ഓരോരുത്തരുടെയും ഗുണത്തിന്റെ സത്ത് രജസ് തമസ് അടിസ്ഥാനത്തിൽ ഓരോരോ ദേവതയായ സ്വീകരിക്കുന്നത് ശരീരമല്ല ആത്മാവാണ് താൻ എന്ന് പറയുന്നവനാണ് ജ്ഞാനി. താൻ ജീവാത്മാവും കൃഷ്ണൻ പരമാത്മാവുമാണെന്നുള്ള ബോധം വരുന്നത് കൊണ്ട് തൻ്റെ ഒറ്റ ബന്ധം സ്വന്തം ശരീരത്തോട് ആയിരിക്കരുതെന്ന് മറിച്ച് കൃഷ്ണനായിരിക്കുമെന്ന് അയാൾക്ക് മനസ്സിലാകാം. അതായത് അതേപോലെ തന്നെ ശരിക്കും ജ്ഞാനിക്ക് അറിയാം എന്താ, നമ്മൾ എന്തുകൊണ്ടാണ് ഓരോ ദേവതകൾ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ ഓരോ ഗുണത്തിന് നമുക്കത് 17-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട് ഭഗവത്ഗീതയില്. കാരണം നമ്മുടെ സ്വഭാവത്തിനനുസരിച്ചാണ് നമുക്ക് ഭക്തി എന്ന് പറഞ്ഞത് വിശ്വാസങ്ങൾ വരുന്നത്. നമ്മളെ ഗുണം തമോ ഗുണമാണെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള ദേവതാ സങ്കല്പത്തെ നമ്മൾ ഇഷ്ടപ്പെടും. നമ്മുടെ ഗുണം രജഗുണമാണെങ്കിൽ അങ്ങനത്തെ ദേവതാ സങ്കല്പമായിരിക്കും. നമ്മുടെ ഗുണം സത്വഗുണമാണെങ്കിൽ അങ്ങനത്തെ ദേവതാ സങ്കല്പത്തെയാണ് ഇഷ്ടപ്പെടാ എന്ന് ആർക്കറിയാം? ജ്ഞാനിക്കറിയാൻ പറ്റും. അതാണ് പറഞ്ഞത്. അപ്പോ ശരി, ജ്ഞാനി എപ്പോഴും എന്താ ചിന്തിക്കുക? താൻ ജീവാത്മാവും കൃഷ്ണൻ പരമാത്മാവുമാണെന്നുള്ള ബോധം വരുന്നത് കൊണ്ട് തന്റെ ഉറ്റ ബന്ധം സ്വന്തം ശരീരത്തോടായിരിക്കരുതെന്ന് മറിച്ച് കൃഷ്ണനോടായിരിക്കണമെന്ന് അയാൾക്ക് മനസ്സിലാക്കുന്നു. അപ്പൊ ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്. എന്റെ ബന്ധം എന്ന് പറയുന്നത് ഭഗവാനായിട്ടാണ്. എന്റെ ബന്ധം ശരീരമായിട്ടല്ല. ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളാണ്. നമുക്ക് ഇന്ദ്രിയത്തിന്റെ ആവശ്യമാണ് ശരിക്കും ഭൗതിക ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ജ്ഞാനിക്ക് മനസ്സിലാവും തന്റെ ആഗ്രഹങ്ങൾ എല്ലാതും ശരീരത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അല്ല, എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞത് ഞാൻ ഭഗവാനായിട്ടാണ് എനിക്ക് ബന്ധം എന്ന അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ആ വ്യക്തി ജ്ഞാനിയാകുന്നത്. അതാണ് മറ്റേ മൂന്ന് ഗ്രൂപ്പിനും ജ്ഞാനിക്ക് ഭഗവാൻ പ്രിയപ്പെട്ടെന്ന് പറഞ്ഞത്. ജ്ഞാനിക്കറിയാം ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണെന്നും ആ ആത്മാവ് ഭഗവാനുമായിട്ടാണ് ബന്ധമെന്നും ഭഗവാൻ എൻ്റെ ഉറ്റ സുഹൃത്താണെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ജ്ഞാനി വരും. അത് കാരണം കൊണ്ടാണ് ജ്ഞാനിനെ ഭഗവാന് വളരെ ഇഷ്ടപ്പെടുന്നു എന്ന് ഭഗവാൻ പറയുന്നത്. ബാക്കി എല്ലാവരും എന്താണ്? അവര് ഭൗതികമായിട്ടുള്ള സുഖത്തിന് വേണ്ടി ഭഗവാനെ ആശ്രയിക്കുന്നവരാണ്.
അതിനേലും താഴെയുള്ള ഗ്രൂപ്പാണ് വീണ്ടും പറയുന്നത് അവര് ദേവതകളാണ് വിളിക്കുന്നത്. പിന്നെ ഒന്നും കൂടെ താഴെയുള്ള ഗ്രൂപ്പാണ് എന്താ സംഭവിക്കുന്നത്, അവരേത് ഗുണത്തിനാണോ ചിന്തിക്കുന്നത് അതേ രൂപത്തിലുള്ള ദേവന്മാരെ അവർ ആരാധിക്കും. അത് അവര് തമോ ഗുണത്തിനാണ്, തമോ ഗുണത്തിലാണ് അവരുടെ ജീവിത രീതി എങ്കിൽ, അവരുടെ സ്വഭാവം എങ്കിൽ, അവർ തമോ ഗുണത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ദേവതകളെ അവരെ ആശ്രയിക്കും. നമ്മൾ പ്രേതോപാസന ഇതൊക്കെ അതിൽ വരുന്നതാണ്. ഏത് തമോ ഗുണത്തില്, രജോ ഗുണത്തില് ആസുരികമായിട്ടുള്ള ശക്തികളെ, സത്വഗുണത്തില് ദേവന്മാരെ ആരാധിക്കുന്നവർ, ആ സാത്വിക ഗുണത്തിലുള്ളവർ വരും. ഇതാണ് അതിന്റെ സെക്ഷൻ വരുന്നത്. പിന്നെയും താഴ്ത്തിക്ക് പോണവരുണ്ട്, അങ്ങനെ താഴ്ത്തിക്കുണ്ട് മുകളിലേക്കുണ്ട്. അപ്പൊ അങ്ങനെയാണ് സെക്ഷൻ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിരിക്കണം ജ്ഞാനിക്ക് കൊടുത്തിരിക്കുകയാണ്. ദുഃഖിതനും ധനം ആവശ്യമായി വന്നിരിക്കുന്നവനും ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക സങ്കല്പത്തിലാണ്. കാരണം പറഞ്ഞ രണ്ടും ശാരീരികമായി ബന്ധപ്പെട്ടതാണ്. ജിജ്ഞാസുവിന്റെ നില ഇവരിതിനേക്കാൾ അല്പം ഉയർന്നതാണ്. മനസ്സിലായി? അപ്പൊ അതിന്റെ ഈ 4 പേരിൽ തന്നെ ഗ്രേഡ് കൊടുത്തിരിക്കുകയാണ്. അതായത് ദുഃഖിതനായാലും ധനം ആവശ്യമുള്ളവൻ എന്താണ്, ഭൗതിക സങ്കല്പത്തിലാണ്, അത് ശരീരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ ജിജ്ഞാസ അതിനേക്കാളും ഉയർന്നതാണ്. ആ വ്യക്തിക്ക് എന്താണ്, ഭഗവാനെ പറ്റി അറിയാനുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ, അറിഞ്ഞിട്ടില്ല. അറിഞ്ഞവനാണ് ജ്ഞാനി. അതിന് ജിജ്ഞാസ ജ്ഞാനി നമ്മൾ വ്യത്യാസം. അറിയാൻ ആഗ്രഹമുള്ളവനാണ് എന്താണ് ജിജ്ഞാസു. അപ്പൊ അവൻ എന്താണ്, ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹം കൊണ്ടല്ല ഭഗവാനെ സമീപിക്കുന്നത്, ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹമുള്ളവരാണ്. അതുകൊണ്ടാണ് അവന്റെ സ്റ്റെപ്പ് ഇവർ രണ്ടിനേക്കാളും, അതായത് ദുഃഖിതനേക്കാളും ധനം ആവശ്യമുള്ളവനേക്കാളും ഉയർന്നിരിക്കുന്നത്. പക്ഷെ അപ്പോഴും അയാൾ ഭൗതിക വിധാനത്തിൽ തന്നെ കൃഷ്ണൻ അന്വേഷിക്കുന്ന ജ്ഞാനിക്കറിയാം ജീവാത്മാവ് അഥവാ കൃഷ്ണ പരമാത്മാവ് അഥവാ പരബ്രഹ്മവുമാണ്. അപ്പൊ എന്താണ് ഇവിടെ ജ്ഞാനിക്ക് അപ്പോഴും അറിയാം, ഇപ്പോഴും അന്വേഷിക്കുന്നത് എങ്ങനെയാണ്, ഭൗതിക വിധാനത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഒരു വ്യക്തി ഭഗവാനെ അന്വേഷിക്കുന്നത്. അപ്പൊ അവിടെ ജിജ്ഞാസു, അവന്റെ ചിന്താഗതി എപ്പോഴും ഭൗതിക തലത്തിൽ തന്നെയായിരിക്കും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഗോവർദ്ധനഗിരി ഉയർത്തും എന്ന് പറയുമ്പോൾ അപ്പൊ അതെങ്ങനെ ഉയർത്തി, അപ്പൊ അവൻ യുക്തിപരമായിട്ടാണ് അതിനെ ചിന്തിക്കുക. അതാണ് പറഞ്ഞത്, എന്താ പറയുന്നത്, ഭൗതിക വിധാനത്തിൽ തന്നെ ആയിരിക്കും ആ ജിജ്ഞാസ നിൽക്കുക. അവൻ അതിലേക്ക് ഉയർന്നിട്ടില്ല. ജ്ഞാനിക്ക് അറിയാൻ പറ്റും എന്താണ്, എന്തുകൊണ്ട് ഭഗവാൻ ഗോവർദ്ധനഗിരി ഉയർത്തി, ഭഗവാന്റെ ലീലകളുടെ പ്രത്യേകത ഒക്കെ ജ്ഞാനിക്ക് അറിയാൻ പറ്റും. പക്ഷെ എന്താണ്, ഒരു ജിജ്ഞാസു അറിയാനുള്ള ആഗ്രഹമാണ്. ആ വ്യക്തി ചിന്തിക്കുന്നത് ഭൗതിക ചിന്താഗതിയിൽ നിന്ന് തന്നെയായിരിക്കും. ഹരേ കൃഷ്ണ, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എക്സാമ്പിൾ പറയുമ്പോ മനസ്സിലാവും. ഇപ്പൊ ഗോവർദ്ധനഗിരി പറഞ്ഞപ്പോ. ഹരേ കൃഷ്ണ. അതായത് ആദ്യം കണ്ടില്ലല്ലോ, അതായത് ലേറ്റ് ആയി തോന്നപ്പാ. ഇല്ല, ഞാൻ ക്ലാസ്സിൽ ഉണ്ട് കേക്കുണ്ട്. വീഡിയോ ആണല്ലോ ഒന്നുണ്ടല്ലേ? ഓക്കെ. അദ്ദേഹത്തിനെ കണ്ടില്ല. ഓക്കെ, സോറി ഹരേ കൃഷ്ണ. മനസ്സിലാവണില്ല ഹരേ കൃഷ്ണ? അല്ലെങ്കിൽ പറയുന്നുണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ട് പ്രഭു. മാറ്റം വരുത്തേണ്ടതുണ്ടോ? ഞാൻ കുറച്ച് സ്ലോ, വളരെ വിഷമിച്ചിട്ട് ഞാൻ സ്ലോ ചെയ്യണാണ്. എനിക്കങ്ങനെ സ്ലോ ചെയ്യാൻ പറ്റില്ല, എനിക്കറിയാം. ഞാൻ സ്ലോ ചെയ്യണം. അപ്പൊ വളരെ ബുദ്ധിമുട്ടിട്ടാണ് പിടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. മനസ്സിലാവുന്നുണ്ട് പ്രഭുജി, മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആകെ ഒരവിയിലാണ് എല്ലാം കൂടി. സത്യം പറഞ്ഞ ആകെ അവിയിലാണ്. വയസ്സാം കാലത്ത് മുഴുവൻ തലേ കയറാൻ. പക്ഷെ അതിന് ഒന്നേ മനസ്സിലാക്കാനുള്ളൂ പോയിന്റ്. ഭക്തിയുത സേവനം, നാമജപം. ആ 3 കാര്യം എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടായാൽ മതി. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അറിവിന് വേണ്ടിയിട്ടുള്ളതാണ്. അതെ, ധ്രുവ മഹാരാജ് പറയണതും ചൈതന്യ പ്രഭു പറയണതും എല്ലാവരും പറയണതും ഭക്തി, പാദഭക്തി മാത്രം. അതാണ് പോയിന്റ്. ഞാനിപ്പോ ഇത് വായിച്ചപ്പോ മനസ്സിലായത്. അതന്നെ, അതിലുള്ള 2-3 കാര്യങ്ങൾ നമ്മളെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അത് ഭക്തി മാത്രമാണ്, അതിലേക്ക് വേണ്ടിയിട്ടുള്ള യാത്രയാണ് നമ്മളെല്ലാവരും. അപ്പൊ അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരും പല ലെവലിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ജനറൽ ആയിട്ടുള്ള തെറ്റിദ്ധാരണ നമുക്ക് മാറിക്കിട്ടുന്നു. നമ്മൾ വെറുതെ ക്ഷേത്രത്തിൽ പോണു, അതാണ് എന്റെ വലിയ ഭക്തി അല്ല. ഇതിൽ കുറെ തലങ്ങൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ ഏറ്റവും ഉയർന്ന തലമാണെന്ന് പറഞ്ഞത് ഭഗവാനുള്ള പ്രേമഭക്തി.
അപ്പൊ അതാണ് പരിപൂർണ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. ഞാനീ ഒന്നും ആഗ്രഹിക്കണില്ല, ഓൺലി പാദഭക്തി തരണേ, അതല്ലേ ഉള്ളൂ ഞാനൊന്നും point. ആഗ്രഹിക്കുന്നില്ല. അതന്നെ, ഞാനിക്ക് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞു. ആ ഞാനി അവിടെ എത്ര കാലം കഴിഞ്ഞിട്ടാണ് ആ ഞാനി എത്തുന്നത്? ഞാനിക്ക് കാര്യം അറിഞ്ഞിട്ട് പിന്നെ അത് ചെയ്യാൻ തുടങ്ങും. അപ്പോഴാണ് ഭക്തനായി മാറുന്നത്. ആ ഞാനി തന്നെ ബഹുനാം ജന്മനാമന്തേന്നാ പറയുന്നത്. അത്രയും ജന്മങ്ങൾ എടുക്കുന്ന പറയുന്നത്. അപ്പൊ ഭൗതികമായ ക്ലേശത്യാഗങ്ങളിൽ നിന്ന് മുക്തനായി ജീവാത്മാക്കളെ മുഴുവൻ തുല്യ നിലയിൽ കാണാനുള്ള അവസ്ഥ വരുമ്പോൾ ഒരുവൻ ഭക്തി സേവനത്തിന്റെ യോഗ്യത നേടുന്നു എന്ന് ഭഗവത്ഗീത ഉറപ്പിച്ച് പറയുന്നു. അപ്പൊ രണ്ട് കാര്യമാണ് പറയുന്നത്. ഒരു ഭക്തനാവണമെങ്കിൽ ആദ്യമായി നമ്മൾ ഭൗതിക ക്ലേശരോഗങ്ങളിൽ നിന്ന് മുക്തനാവാം, മുക്താത്മാവ്. അതായത് നമ്മൾ വരുന്നുണ്ട്, ഭക്തി എന്ന് പറഞ്ഞത് മുക്തിക്കപ്പുറമാണ്. അതായത് ഭൗതിക ലോകങ്ങളിൽ നിന്ന്, ഭൗതിക ക്ലേശിൽ നിന്ന് മുക്തനായി. ഭൗതിക ക്ലേശിൽ നിന്ന് മുക്തനാന്നാൽ നമ്മുടെ ജീവിതത്തിൽ മരണം വരെ നമുക്ക് നടക്കാത്ത കാര്യമാണ്, അല്ലെ? ഭൗതിക ക്ലേശങ്ങളിൽ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവും, അത് കഴിയുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ വരും. അതല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരിക്കലും ഭൗതികതയിൽ നിന്നും ഭൗതിക ക്ലേശം നമുക്ക് ഒളിച്ചോടാൻ പറ്റില്ല. പക്ഷെ എന്താണ്, അതിൽ വിരക്തി എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ മാറും ഭക്തിയിലേക്ക് കടക്കുമ്പോൾ. ആ ക്ലേശങ്ങൾ നമ്മളെ ബാധിക്കാതായി വരും. പ്രഹ്ലാദ് മഹാരാജാവിന് പരീക്ഷണങ്ങൾ കിട്ടിയ പോലെ കാട്ടിക്കൊണ്ടിട്ടാലും തീ കൊണ്ടിട്ടാലും നമുക്ക് വിഷമങ്ങൾ വരാത്ത ഒരവസ്ഥ, ആ അവസ്ഥയാണ് മുക്തിപദം എന്ന് പറഞ്ഞത്. അതായത് ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങൾ ഇല്ലാത്ത അവസ്ഥ. അങ്ങനെ വന്ന് പിന്നെന്താണ്, നമുക്ക് എല്ലാ ജീവാത്മാക്കളെയും ഒരേപോലെ കാണാൻ കഴിയുന്ന ഒരവസ്ഥ. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഭക്തി സേവനത്തിന്റെ യോഗ്യത നേടുന്നത്. അപ്പൊ അത്രയും ഉയർന്ന തലമാണ് ഭക്തി എന്ന് പറയുന്നത്. അതായത് ശരിക്കും നമുക്കറിയാം, പ്രഹ്ലാദ് മഹാരാജാവിന് ഇത്രയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് സ്വന്തം അച്ഛനായ ഹിരണ്യകശിപു. അത് കഴിഞ്ഞിട്ട് ഭഗവാനോട് പറയുന്നത് അദ്ദേഹത്തിന് പാപം ഇത് കൊടുക്കാനാണ് ആര് പറയുന്നത്? പ്രഹ്ലാദ് മഹാരാജ് പറയണത്. അതിന് മോക്ഷം കൊടുക്കുക, അല്ലെങ്കിൽ അധികം ഉപദ്രവിക്കേണ്ട എന്നുള്ള അവസ്ഥയിലേക്കാണ്, മോക്ഷാവസ്ഥയിലേക്കും. അതാണ് ഒരു ഭക്തൻ. അല്ലെങ്കിൽ നമുക്കറിയാം, അർജുനന്റെ അവസ്ഥ ചിന്തിച്ചാലറിയാം, അല്ലെ? ഇത്രയും ഉപദ്രവിച്ചിട്ടും യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതാണ് എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കാണുന്ന ഒരു അവസ്ഥയിൽ എത്താം. പിന്നെ എന്താണ്, ഭൗതികമായിട്ട് ഒരു ബന്ധനം അത് നിൽക്കുക. ഈ രണ്ട് അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഭക്തിയുത സേവനത്തിന്റെ യോഗ്യത നേടുന്നത് എന്നാ പറയുന്നത്. അതാണ് നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ, നമ്മൾ ഭഗവാന് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഗുരുവിൽ കൂടിയാണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. നമുക്കതിന്റെ യോഗ്യതയില്ല, അല്ലെ? നമ്മൾ വലിയൊരു വ്യക്തിനെ കാണാൻ പോകുമ്പോൾ, എക്സാമ്പിൾ ഇപ്പോൾ ചീഫ് മിനിസ്റ്ററിനെ കാണാം, നമുക്ക് ചീഫ് മിനിസ്റ്റർ ഡയറക്ടർ വരച്ച് പോകാൻ പറ്റില്ല. അപ്പൊ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും അപേക്ഷ, അല്ലെ, ആപ്ലിക്കേഷനൊക്കെ എഴുതിയിട്ട് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിനാ അവർക്ക് കൊടുക്കും. അവരെ ത്രൂ പോയിട്ടാണ് അത് കണക്ട് ആവുക, അല്ലെ? എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ സേവനങ്ങൾ മുഴുവനും നമ്മളെ ഗുരു പരമ്പരയിൽ കൂടിയാണ് കണക്ട് ആയിട്ട് പോണത്. അതാണ് നമ്മൾ ഇവൻ പ്രാർത്ഥന സമയത്തായാലും ഗുരുവിനെ വന്നിച്ചിട്ട് നമ്മൾ എന്തൊരു കാര്യം നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ നമുക്കറിയില്ല എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഗുരുവിന്റെ ഒരു സപ്പോർട്ടോടുകൂടിയാണ് നമ്മൾ ചെയ്തു പോണത്. അതാണ് നമുക്ക് യോഗ്യത ഇല്ല എന്ന് പറയാൻ കാരണം. എത്ര ശ്രമിച്ചാലും ഭഗവാനിൽ ഐക്യം പ്രാപിക്കുക എന്നത് സാധ്യമല്ല. അതുകൊണ്ട് കൂടുതൽ പ്രാമാണികമായി കൊണ്ട് ഭൗതിക തലത്തിൽ സ്വന്തം ഐതിഹ്യ സമൃദ്ധത്തിന് ആഗ്രഹിക്കുന്ന ഒരാൾക്കും ഭക്തി സുദനത്തിന്റെ സാധു പിടിക്കില്ല. അതാണ് നമ്മൾ നിലയും പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമുക്ക് അതിന്റെ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ ആ ടേസ്റ്റ് കിട്ടിയ കാരണം കൊണ്ട് ഭൗതികമായിട്ടുള്ള ഏത് സുഖ സൗകര്യങ്ങളും കിട്ടിയാലും നമുക്ക് അതിന് ടേസ്റ്റ് പിടിക്കില്ല. അത്രയും ഒരു വീട്ടിൽ ഒരു കുട്ടി നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് നല്ല സുഖമായിട്ട് ജീവിക്കുന്ന ഒരു കുട്ടിനെ കൊണ്ടുപോയിട്ട് ആ കുട്ടി വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഭക്ഷണം കഴിച്ച് നിൽക്കുക, ആ കുട്ടിക്ക് ടേസ്റ്റ് പിടിക്കില്ല, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ അറിയാം, നമ്മുടെ നാട്ടിലെ കേരളത്തിലുള്ള ഭക്ഷണ രീതി ആയിരിക്കില്ല നോർത്ത് ഇന്ത്യയിൽ, അല്ലെ? നമ്മൾ ഇവിടുത്തെ ഭക്ഷണം, കേരളത്തിലെ ഭക്ഷണം കഴിച്ച് നോർത്ത് ഇന്ത്യയിൽ പോയി നമുക്ക് പറയാം നമുക്ക് ടേസ്റ്റ് പിടിക്കുന്നില്ല എന്ന് പറയും. ഇത് തന്നെയാണ് നമ്മുടെ അവസ്ഥ. നമ്മൾ എവിടെ നിന്നാണ്? ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലുള്ള സുഖ സൗകര്യം കിട്ടിയാലും നമുക്ക് അതിന് ടേസ്റ്റ് പിടിക്കില്ല.
അതാണ് ആ സാധു നമുക്ക് പിടിക്കില്ല. കാരണം അതിനും സാധുള്ള സാധനം നമുക്ക് അടിച്ചിട്ടുണ്ട്. അത് കിട്ടാത്തോടത്തോളം കാലം നമ്മൾ ഈ സാധുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കും. ദുർമന്ത്രവാദിനിയുടെ മായാജാലത്തിന് വശമാകുന്നതിനോടെ മുക്തിയുടെ ആഗ്രഹിക്കുന്നവന് രൂപഗോസ്വാമി തുലനം ചെയ്തിരിക്കുന്നത്. അതായത് മുക്തി എന്ന് പറയുന്നത്, നമ്മൾ മുക്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് മുക്തി പറഞ്ഞില്ല നമ്മള്, ഇല്ല എന്നുണ്ട് അല്ലെ? 5 തരം മുക്തികള് പറഞ്ഞിട്ടില്ല ഹരേഷ്ണ. അപ്പൊ ആ മുക്തിനെ പറ്റി പറയാണ്, ആ മുക്തിനെ എന്ന് ഉപമിച്ചിരിക്കുകയാണ് രൂപഗോസ്വാമി. ദുർമന്ത്രവാദിനിയുടെ മായാജാലത്തെ പോലെയാണെന്ന് പറയുന്നത്. അപ്പൊ മുക്തി തന്നെ പോരാ, അതും വെറും ഒരു തോന്നൽ തന്നെയാണ്. അതാണ് ദുർമന്ത്രവാദിനിയോടെയാണ് അതിന് ഉപമിച്ചിരിക്കുന്നത്. ആ മുക്തി തന്നെ നമുക്കറിയാം, സാരൂപ്യം, സാലോക്യം, സായുജ്യം, സാമീപ്യം, ശ്രേഷ്ഠ, ഇങ്ങനെ 5 തരം മുക്തികൾ ഉണ്ടെന്ന് അറിയാം. ഇത് തന്നെ ഏറ്റവും ഹയർ ലെവലിലാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ. അതിൽ തന്നെ രൂപഗോസ്വാമി പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അതും ഒരു മായാജാലമാണെന്ന് പറയണത്. അപ്പൊ ആ ഭക്തിനെ ഏറ്റവും എന്താ പറയാ, പ്രേമത്തിന്റെ ഭക്തിനെ പറ്റി പറയണാണ്. അത്രയും ഉയർന്നതാണ് പ്രേമഭക്തി എന്ന് പറഞ്ഞു തരാണ്. 2 ഇടത്തും അയാൾ കുഴപ്പക്കാരനാണ്. മുക്തി എന്നാൽ ഭൗതിക സുഖവും ഭൗതിക സുഖങ്ങളിൽ നിന്നുള്ള മോചനവും നേടി ഈശ്വരനാണ് മുക്തി. അപ്പൊ മുക്തിയായാലും കാര്യമില്ല, ഭക്തിയാണ് വേണ്ടത്. ഭുക്തി, മുക്തി, ഭക്തി, അങ്ങനെ 3 സെക്ഷൻ നമുക്ക് ജനറൽ ആയിട്ട് പറയുമ്പോ 3 ആയിട്ട് തിരിക്കാം. ഭുക്തി അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, മുക്തി അതായത് എന്താണ്, ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ട് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയാം, അല്ലെങ്കിൽ ബ്രഹ്മത്തിൽ ലയിക്കാന്ന് പറയാം. അതായത് ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ടു, അത് മാത്രം മുക്തി. ഭഗവാനിൽ എത്തിയിട്ടില്ല, ഒരു ഇന്റർമീഡിയറ്റ് സെഷൻ, 2ന്റെ ഇടയിലുള്ള സെഷൻ, അതാണ് മുക്തി. അത് കഴിഞ്ഞിട്ടാണ് ഭക്തി, അവിടെയാണ് ഭഗവാൻ സാക്ഷാത്കാരം, അല്ലെങ്കിൽ ഭഗവാനോടുള്ള സ്നേഹം. അങ്ങനെ 3 ആയിട്ടായിട്ട് തിരിക്കുന്നുണ്ട്. അപ്പൊ ഭുക്തിയായാലും മുക്തിയായാലും ഒരേ കാറ്റഗറിക്കാരനാണ്. അവർ 2 പേരും കുഴപ്പക്കാരാണ്. അവര് രണ്ടും നമ്മളെല്ലാം ഭഗവാനിലേക്ക് അടുപ്പിക്കില്ല, അതാണ് പറയുന്നത്. ദുർമന്ത്രവാദിനിയുടെയും ദുർബുദ്ധങ്ങളുടെയും ആവേശത്തിന് തുല്യമാണ് ഭൗതിക സുഖത്തിനുള്ള ആഗ്രഹമായാലും പരമാത്മാവ് ആത്മീയ ഐക്യത്തിനുള്ള പ്രതിപത്തിയായാലും അത് ഭക്തിയുത സേവനത്തിന് അതീന്ദ്രിയ രുചി അനുഭവിക്കാൻ സഹായിക്കുന്നില്ല. അത് തന്നെയാണ്. ഭുക്തിയായാലും ഏതായാലും മുക്തിയാണെങ്കിലും അത് രണ്ടും എന്താണ്, നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കില്ല. കാരണം അതിൽ കുറച്ച് സുഖങ്ങളുണ്ട്. നമ്മളെ എന്തൊക്കെ പറഞ്ഞാലും ഭൗതികമായിട്ട് കുറച്ച് സുഖങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട് അല്ലെ, പല കാര്യങ്ങളിലും. അപ്പൊ അതും ഭഗവാനിലേക്ക് അടുപ്പിക്കില്ല. അതേപോലെ തന്നെ മുക്തി കിട്ടിയാലും അതും ഭഗവാനിലേക്ക് അടുപ്പിക്കില്ല. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭൗതിക സുഖത്തിൽ നിന്ന് വിടുതൽ കിട്ടണമെങ്കിൽ മഹാമായയുടെ അനുഗ്രഹം വേണം, ദുർഗാദേവിയുടെ അനുഗ്രഹം വേണം. അങ്ങനെ നമ്മന്ന് അവിടുത്തെ പരീക്ഷ പാസ്സായി അടുത്ത ലെവലിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ പരീക്ഷിക്കുന്നത് ആരാണ്? ഹരേഷ്ണ ഒന്ന് മ്യൂട്ട് ചെയ്തിരിക്കുക. ഹരേഷ്ണ അവിടെ പരീക്ഷിക്കുന്ന ആരാണ്? അവിടെ പഠിക്കുന്നത് രാധാറാണി. അന്തരംഗ ശക്തി പരീക്ഷിക്കുകയാണ്. എവിടെ? മുക്തിഘട്ടത്തിൽ. അത് കഴിഞ്ഞിട്ടോ നമുക്ക് ഭക്തി ഘട്ടത്തിലേക്ക് കടക്കുള്ളൂ. അപ്പൊ 2 പരീക്ഷണ ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടോ നമ്മൾ 3ാമത്തെ ഘട്ടത്തിൽ കടക്കുള്ളൂ. ആദ്യത്തെ പരീക്ഷണ ഘട്ടം ഭൗതിക ലോകത്തിൽ തന്നെയുള്ള പരീക്ഷണ ഘട്ടങ്ങൾ നമ്മൾ നേരിടും. 2ാമത്തെ ഘട്ടത്തിൽ ആത്മീയ ലോകത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങൾ നമ്മൾ നേരിടും. അങ്ങനെ അത് രണ്ടും പാസ്സായാലോ നമുക്ക് 3ാം ഘട്ടത്തിലായിട്ടുള്ള ഭക്തിയുത സേവനത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അതാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ കപിലദേവൻ തന്റെ അമ്മയായ ദേവഹൂതിക്ക് ഉപദേശം നൽകുന്നുണ്ട്. വിവിധ രൂപങ്ങളിൽ എന്റെ മുഖക്കാന്തിക്ക് വശ്യമായ ശരീരവടവ് എന്നിവയിൽ എന്റെ യഥാർത്ഥ ഭക്തന്മാർ ആകൃഷ്ടരാകുന്നു. അവരുടെ മനസ്സ് എന്നെ കുറിച്ചുള്ള ചിന്തയിൽ തന്നെ ലയിച്ചു പോകത്തക്ക സുന്ദരമാണ്. അവർക്ക് എന്റെ ചിരിയും ലീലാവിലാസങ്ങളും നോട്ടവും. അവർ സ്വന്തം ജീവിതം പൂർണ്ണമായി എനിക്ക് സമർപ്പിച്ചിരിക്കുന്നു. അപ്പൊ കപിലോപദേശം ദേവഹൂതിക്ക് കൊടുക്കാണ്. അപ്പൊ ഭഗവാനിൽ എന്തുകൊണ്ട് ആകൃഷ്ടരാകുന്നു ഭക്തന്മാർ എന്ന് പറയാണ്. അപ്പൊ ഭഗവാന്റെ രൂപങ്ങൾ, ഭഗവാന്റെ മുഖക്കാന്തി, അങ്ങനെ ശരീരം. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചാലേ അല്ലെ, ഭഗവാന് ത്രിഭംഗം അല്ലെ, 3 മുടിയുണ്ട് അല്ലെ. സാധാരണ നിൽക്കണ പോലെ അല്ല, എല്ലാവരിൽ നിന്നും വ്യത്യസ്തമാണ് ഭഗവാന്റെ നിറം തന്നെ കറുത്തതാണ് അല്ലെ. ഭഗവാന്റെ രൂപം തന്നെ നേരെയല്ല ഭഗവാൻ നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും
ആ ഭഗവാൻ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ളതും ഭഗവാനാണ്. പക്ഷെ ഈ ഭഗവാനെയാണ് എല്ലാവർക്കും ഇഷ്ടം. അതാ പറഞ്ഞ അതിലേക്ക് ആകർഷണമുള്ളവരാണ് അവര്. അത്തരം ഭക്തൻ ആ പരിശുദ്ധി എത്തിക്കഴിഞ്ഞാല്, ആ പരിപൂർണ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാല് എന്താണ്, ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ അടുത്തുനിന്ന് പോകില്ല എന്നാണ് ആര് പറഞ്ഞു കൊടുക്കുന്നത്? ദേവഹൂതിക്ക് കപിലദേവൻ, ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള കപിലദേവൻ പറഞ്ഞു കൊടുക്കണം. ഭഗവാന്റെ ആകർഷണം മാത്രമാണ് എല്ലാവരെയും ആകർഷിക്കുന്നത്. നമ്മളത് പഠിച്ചല്ലേ, മദന മോഹനൻ അല്ലെ? അതാണ് ഭഗവാന്റെ പ്രത്യേകത. നമുക്കറിയാം രുക്മിണിയുടെ വിവാഹ സമയം അല്ലെ, രുക്മിണി ഒരിക്കലും ഭഗവാനെ കണ്ടിട്ടില്ല അല്ലെ? ആ കഥ അറിയാലോ അല്ലെ? അങ്ങനെ എന്താ, അങ്ങനെയാണ് പിന്നെ ഒരു വ്യക്തി ലെറ്റർ കൊടുത്തു വിടുന്നതും അങ്ങനെയാണ്. അയാൾ രൂപത്തെ പറഞ്ഞു കേട്ടിട്ടുള്ള രൂപത്തെയാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഒരു ഭക്തന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അത്ര ആകർഷണമാണ് ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത്. അപ്പൊ നേരിട്ട് കണ്ടാലോ പിന്നെ അത് ഇമേജ് ചെയ്യാൻ പറ്റില്ല. അതാണ് അങ്ങനത്തെ ഉള്ള വ്യക്തികളെയാണ് ശരിക്കും ഭക്തരെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളവർ ഭൗതിക സുഖങ്ങളോ മോശമോ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അവർക്ക് എന്റെ ധാമത്തിൽ എന്റെ ചങ്ങാതികളുടെ കൂട്ടത്തിൽ ഞാൻ സ്ഥാനം നൽകും. അപ്പൊ ശരിക്കും ചങ്ങാതികളാവാം. ഭഗവാന്റെ അവിടെ ചെന്നിട്ട്, ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് ഭഗവാനെ ആരാധിക്കല്ലേ ചെയ്യണത്, ചങ്ങാതികളായിട്ട് മാറും. അത്രയും പൊസിഷനാണ് ഒരു ഭക്തന് വേണ്ടി ഭഗവാൻ കൊടുക്കണമെന്ന് പറയാ. ഉദ്ധവർ ശ്രീകൃഷ്ണനോട് പറയുന്ന സമാനമായ മറ്റൊരു സന്ദർഭം ഇതേ ഗ്രന്ഥത്തിലുണ്ട്. പ്രഭു, ഭക്തിയുത സേവനമായി അങ്ങയുടെ ഭക്തി സേവനത്തിൽ മതാനുഷ്ഠാനം, സാമ്പത്തിക ലാഭം, ഇന്ദ്രിയ സമൃദ്ധി, മുക്തി എന്നിവയിൽ നിന്നും വിശേഷ വിധിയായി ഒന്നും ആഗ്രഹിക്കുന്നില്ല, കിട്ടാനുമില്ല. ഈ പറഞ്ഞവിൽ നിന്നൊക്കെയുള്ള സുഖം അവരെ സംബന്ധിച്ചുള്ള ക്ഷിപ്രം ലഭ്യമാണെങ്കിൽ പോലും അങ്ങയുടെ പാദങ്ങളിലേക്കുള്ള വിശ്വാസവും ഭക്തിയും അചഞ്ചലമായി നിൽക്കണമെന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. അപ്പോ ഇങ്ങനത്തെ ഭക്തന്മാർക്ക്, ആ ഉയർന്ന തലത്തിലുള്ള ഭക്തന്മാർക്ക് മുക്തിയായാലും ഭുക്തിയായാലും പറയുന്നത് അത് ഏത് സമയം അവർക്ക് ലഭിക്കും. കാരണം അത്രയും ക്വാളിഫൈഡ് ആയി കഴിഞ്ഞവര് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മുക്തി അല്ലെങ്കിൽ ഭുക്തി പിറകിൽ വന്ന് നിൽക്കും എന്നാ പറയുന്നത്. അതായത് ഞങ്ങളുടെ ഇതിലേക്ക് വരൂ, മുക്തിയായാലും ഭുക്തിയായാലും പറയും ഞങ്ങളെ കാറ്റഗറിയിലേക്ക് വരാൻ വേണ്ടി. അതായത് റെഡി ആയിട്ട് പിറകിൽ വന്ന് നിൽക്കുക അല്ലെങ്കിൽ മുന്നിൽ വന്ന് നിൽക്കുക, ഞങ്ങളുടെ ഇത് സേവിക്കൂ എന്നുള്ള രീതിയിൽ അവർക്ക് ഇത് വളരെ പെട്ടെന്ന് ലഭിക്കും എന്ന് പറയുന്നത് ആ അവസ്ഥയിൽ എത്തുമ്പോൾ. പക്ഷെ എന്നാലും അവരത് ആഗ്രഹിക്കില്ല. ഭഗവാന്റെ പാദങ്ങൾ അത് മാത്രമായിരിക്കും അവരെ ലക്ഷ്യം എന്ന് പറഞ്ഞു തരാണ് ഉദ്ധവർ. ആരോട് പറയാണ്? കൃഷ്ണനോട് പറയാണ്. അതാണ് ഒരു ഭക്തന്റെ അവസ്ഥ എന്ന് പറഞ്ഞു തരണം. അപ്പൊ അത്രയും ഉയർന്നതാണ്. അതാണ് ഗോപികന്മാര്, നമ്മളത് പറഞ്ഞിട്ടുണ്ട്, നാരദമുനി കഥ അല്ലെ? അപ്പൊ അത്രയും ഉയർന്ന തലത്തിലുള്ളതാണ് ഭക്തന്മാര്. അപ്പൊ ഗോപികന്മാര് അവര് വിപ്രലംബ ഭാവം എന്നാ പറയണത്. ശരിക്കും പറഞ്ഞാൽ ഭഗവാനെ ശരിക്കും അവർക്ക് കിട്ടിയിട്ടില്ല. ശ്രദ്ധിച്ചാലറിയാം, ഭഗവാൻ ഒരിക്കലും അവർക്ക് കിട്ടണില്ല. പക്ഷെ എന്താണ്, ഭഗവാനെ കിട്ടില്ല എന്നൊരവസ്ഥ, ആ ഒരു ഭാവം, അതാണ് വിപ്രലംബ ഭാവം എന്ന് പറയുന്നത്. അത് വലിയൊരു അവസ്ഥയാണ്. അപ്പൊ ആ അവസ്ഥയിൽ അവരെ എൻജോയ് ചെയ്യുന്നുണ്ട് ശരിക്കും. അതാണ് ഭക്തിരാ തലം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെയുള്ള ഭക്തന്മാരെ പറ്റി പറയുന്നത് അവര് ഭഗവാന്റെ പാദങ്ങളുടെ വിശ്വാസവും ഭക്തിയുടെ അജഞ്ചലമായി നിൽക്കണമെന്നാണ് എന്റെ പ്രാർത്ഥന. അങ്ങനെ ഇരിക്കേറി സ്വർഗീയ ലോകങ്ങളിൽ ഉയർത്തപ്പെടാൻ മാത്രം സാധ്യതയുള്ള കാമ്യകർമ്മികൾക്ക് എങ്ങനെയാണ് അങ്ങേ മനസ്സിലാക്കുക? അവരുടെ ആനന്ദം എങ്ങനെയാണ് ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന ആനന്ദത്തിന് സമാനമാവുക? വീണ്ടും പറയാണ്, കാരണം നമുക്ക് പുണ്യകർമ്മങ്ങൾ, നമുക്കറിയാം വൈദിക രീതിയിൽ കർമ്മങ്ങൾ ചെയ്യുന്നതിനാണ് കർമ്മികൾ എന്ന് പറയുന്നത് അല്ലെ? അതേപോലെ തന്നെ വേറെ അടുത്ത രീതി ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് അകർമ്മം. വൈദിക രീതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യുമ്പോൾ അതിനെ വികർമ്മം എന്ന് പറയും. ഈ കർമ്മികൾക്ക്, കർമ്മം മാത്രം ചെയ്യുന്ന വ്യക്തികൾക്ക് പുണ്യലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടും. നമുക്കറിയാം 17-14 ലോകത്തിൽ ഏത് ലോകത്തിലേക്കും നമുക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. അതിൽ നിന്ന് ആനന്ദവും കിട്ടും. കാരണം നമ്മളേലും ഉയർന്ന ആനന്ദമാണ് ദേവന്മാർക്ക് കിട്ടാം, ചുരുക്കി പറഞ്ഞ സ്വർഗീയ ലോകങ്ങളിൽ. പക്ഷേ അവരുടെ ആനന്ദം ശുദ്ധഭക്തർ അനുഭവിക്കുന്ന ആനന്ദത്തിനോട് തുല്യമാകില്ല. അതായത് പറയില്ല, ആനയും പുതും പോലെ എന്നുള്ള പറയില്ലേ, ഏറ്റവും അത്രയും നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്തതാണ്. അതായത് മുക്തിപരമായിട്ടുള്ള ആനന്ദവും
അല്ലെങ്കിൽ സ്വർഗീയ ലോകങ്ങളിലുള്ള ആനന്ദവും തമ്മിൽ, അതായത് ഭഗവാന്റെ ആനന്ദവും സ്വർഗീയ ലോകങ്ങളിൽ നിന്ന് കിട്ടുന്ന ആനന്ദവും ഒക്കെ വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പൊ ആനന്ദം തന്നെ പല രീതിയിൽ കിട്ടും നമുക്ക് മനസ്സിലാവും. ഭുക്തി കിട്ടും, മുക്തിയിൽ കിട്ടും, ഭൗതിക ലോകങ്ങളിൽ 27-14 ലോകത്തില് പലതരത്തിലുള്ള ആനന്ദമാണ്. നമ്മൾ ഉയർന്നിലുള്ള ഭൂവർലോകം, സ്വർഗലോകത്തിൽ അതിൽ വേറൊരു വ്യത്യാസമായിട്ടുള്ള സുഖം, അതിന്റെ മുകളിലുള്ള ജനകലോകം അത് അതിന് വേറെ രീതിയിലുള്ള ആനന്ദം, അതിന്റെ മുകളിലുള്ള തപോലോകം അത് അതിന്റെ രീതിയിലുള്ള ആനന്ദം, അതിനുള്ള മുകളിലുള്ള ബ്രഹ്മലോകം അത് അതിന്റെ രീതിയിലുള്ള ആനന്ദം. ഈ ആനന്ദത്തിന്റെ പല ഡിഫറെന്റ് ആയിരിക്കും. പിന്നെ അതിന്റെ അടുത്ത ഘട്ടത്തിൽ വരുമ്പോൾ മുക്തി പദത്തിലേക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞു വിരജാനദി, നിഷ്ക്രിയം, രണ്ടിന്റെ ഇടയിലുള്ള അതിലേക്ക് കിട്ടുന്ന ആനന്ദം. അത് കഴിഞ്ഞ അടുത്ത ഘട്ടം വൈകുണ്ഠ ലോകങ്ങളിൽ, പല രീതിയിലുള്ള വൈകുണ്ഠ ലോകങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. ഇപ്പൊ ശ്രീരാമചന്ദ്രമൂർത്തി, ഹനുമാൻ സ്വാമി, എപ്പോഴും ഹനുമാൻ സ്വാമി ആരാധിക്കുക ശ്രീരാമചന്ദ്രമൂർത്തിനെയാണ് അല്ലെ. അങ്ങനെ ഓരോ ദേവതകൾക്കും ഓരോ വൈകുണ്ഠങ്ങളുണ്ട്. വൈകുണ്ഠങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥാനങ്ങളുണ്ട് അവിടെ. അപ്പൊ അവിടേക്കാണ് അവർ മാറിപ്പോവാ. ധ്രുവന്റെ ലോകം വേറെ, മഹാമായയുടെ ലോകം വേറെ, പരമശിവന്റെ ലോകം വേറെ, ഇങ്ങനെ പല പല ലോകങ്ങളായിട്ട് ഇങ്ങനെ കിടക്കാണ്. അതിന്റെ ഏറ്റവും ഉയർന്ന തട്ടിലാണ് ശരിക്കും പറഞ്ഞു ഗോലോക വൃന്ദാവനം അവിടെ. അപ്പൊ അതാണ് പരമാനന്ദം എന്ന് പറയാണ്. ഇതൊക്കെ നമ്മുടെ യാത്രകളാണ്. ഒരേ യാത്രയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മൾ ആ പരമാനന്ദത്തില് ആ പാദ പങ്കജങ്ങളിൽ ചെന്ന് നമ്മൾ ചേരാണ് ചെയ്യുന്നത്. അതിനാണ് ഏറ്റവും ഷോർട്ട് കട്ടായിട്ട് ചൈതന്യ മഹാപ്രഭു, ഭഗവാന്റെ അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തരുന്നത്. വളരെ നമുക്ക് അത്രയും പതിതമായിട്ടുള്ള അവസ്ഥയിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ 3 കാര്യം മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ചെയ്യാ എന്ന് പറഞ്ഞു നിർത്താണ്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും ആകെ അവിയിലായി. അപ്പൊ 1-2 പ്രാവശ്യം കാണേണ്ടി വരുത്. അത് കുഴപ്പമില്ല പ്രഭുജി, കാരണം എല്ലാം കൂടെ തലയിൽ ഒരു ഇതാ. അതെ, ഭാഗം, അതായത് ഭക്തന്മാരെ യൂട്യൂബിൽ പോയിട്ട് വീഡിയോ ഒന്നുകൂടി കണ്ടാൽ മതി, അപ്പൊ ശരിയാവും. ഭാഗവതവും കാണും. നമ്മളൊന്നും കളയില്ല, അതാണ് പ്രശ്നം. ഭാഗവതം കയറും, വൈകിട്ട് ക്ലാസ്സും കാണും, പിന്നെ ഇതും കാണും, ബുക്കും വായിക്കും. ഇതെല്ലാം കൂടെ ആവുമ്പോഴുണ്ടല്ല. അല്ല, പിന്നെ ഒന്ന് കേൾക്കുമ്പോ മനസ്സിലാകും പ്രഭുജി. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ആ വീഡിയോ കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും അല്ലേ? ഓക്കെ, ഹരേ കൃഷ്ണ. പക്ഷെ അതിന്റെ പോയിന്റ് മാത്രം മനസ്സിലാക്കിയാൽ മതി അല്ല പ്രഭു? ആ പോയിന്റ്. അപ്പൊ ഇന്ന് പറഞ്ഞതിലും മനസ്സിലാക്കേണ്ടത് നമുക്ക് ഇത്രേ ഉള്ളൂ. ഇന്ന് പറഞ്ഞത് ഭക്തി സേവനം, അതാണ് മെയിൻ പോയിന്റ്. അതായത് നമ്മ ഇന്ന് പറഞ്ഞ പോയിന്റിൽ 4 തരം സുഹൃത്തുക്കളെ പറ്റി പറഞ്ഞു അല്ലേ? ആ 4 തരം സുഹൃത്തുക്കളിൽ തന്നെ നമുക്കറിയാം ഉയർന്ന തലം എന്ന് പറഞ്ഞ ജിജ്ഞാസും ജ്ഞാനിയാണ് അല്ലെ? ജിജ്ഞാസുണ് കുറച്ചും കൂടെ അതൊന്നും പ്രതീക്ഷിക്കുന്നില്ല ഭഗവാന്റേക്ക്, ജസ്റ്റ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നിട്ടുള്ള വ്യക്തിയാണ്. ജ്ഞാനിയാണ് ശരിക്കും കാര്യങ്ങൾ അറിയാൻ പ്രവർത്തിക്കേണ്ടത്. അതൊരു കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് മുക്തിയാണ്. അതായത് മുക്തി, ഭുക്തി, ഭക്തി, ഇത് മൂന്നാണ്. പിന്നെ സ്വർഗീയ ലോകങ്ങളിലേക്ക് കടക്കുന്ന കാര്യങ്ങൾ. അപ്പൊ മുക്തി എന്ന് പറയുമ്പോൾ ഭൗതിക ലോകത്തിൽ നിന്നുള്ള വിരക്തി, അല്ലെങ്കിൽ ഭഗവാൻ ലയിക്കല്ല. മുക്തി എന്ന് പറയുമ്പോൾ അതോടെ പോയിന്റ് ഉണ്ടല്ലോ ഭഗവാൻ, അതായത് ഭൗതിക ലോകത്തിൽ നിന്ന് മാറാം. ഭൗതിക ലോകത്തിൽ നിന്ന് മാറിയിട്ട് മുക്തി എന്ന് പറയുമ്പോ 5 തരം മുക്തി ഉണ്ട് അതില്. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് ഭൗതിക ലോകത്തിൽ നമ്മൾ വിട്ട് പിന്നെ നമുക്ക് എവിടെങ്കിലും പോണ്ടേ, അതാണ് അടുത്ത സെക്ഷനാണ് മുക്തി എന്ന് പറയുന്നത്. അവിടേക്ക് നമുക്ക് പോവാം. പിന്നെ കഴിഞ്ഞിട്ടുള്ള അടുത്ത ലെവലാണ് ഭക്തി. ആ ഭക്തി എന്ന് പറഞ്ഞ മുക്തിതലത്തിന്റെ അപ്പുറത്താണ്. അപ്പൊ ഭുക്തി എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. മുക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക അവസ്ഥയിൽ നിന്നുള്ള മോക്ഷം. മോക്ഷം അല്ലെങ്കിൽ മോചനം, ഭൗതിക അവസ്ഥയിൽ നിന്നുള്ള മോചനം, അത്രയുള്ള അവിടെ. ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനുള്ള പരിപൂർണമായിട്ടുള്ള പ്രേമം. ഇതാ 3 കാര്യമാണ് നമ്മൾ ഡിസ്കസ്. ഒന്ന്
4 തരം ഭക്തന്മാരെ പറ്റി സുഹൃതികളെ പറ്റി പറഞ്ഞ് പിന്നെ 3 തരം ഭക്തിനെ പറ്റി പറഞ്ഞു. അതിൽ ഒന്നാമത്തെ ഭക്തി എന്ന് പറഞ്ഞതാണ് ഭക്തിയല്ല, അത് ഭുക്തിയാണ്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് അത് വെച്ചിട്ടുള്ള സുഖങ്ങള്, അതെന്നാണ് ഭുക്തി. രണ്ടാമത്തത് പറഞ്ഞ് എന്താ പറഞ്ഞത്? ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം. ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം. ദുഃഖങ്ങളിൽ നിന്നല്ല, ഭൗതികതയിൽ നിന്നുള്ള മോചനം. ദുഃഖം സുഖമായിട്ട് അതിനൊരു ബന്ധമില്ല. ഭൗതികയിൽ നിന്നുള്ള മോചനം, അത് മുക്തി. അടുത്തത് ഭക്തി, ഭഗവാനോടുള്ള പരിപൂർണമായിട്ടുള്ള പ്രേമം. മുക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ആസ്വാദനം, ആഗ്രഹം, ഭൗതിക സുഖം. ഭൗതിക സുഖം. അപ്പൊ ഭൗതിക സുഖം, ഭൗതികയിൽ നിന്നുള്ള മോചനം, ഭഗവാനുള്ള പരിപൂർണമായിട്ടുള്ള ഭക്തി. അതിന് 3 കാറ്റഗറി ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സുഹൃതികൾ എന്ന് പറയുമ്പോ ആദ്യം പറയുന്നത് ദുഃഖിതൻ, ധനകാംക്ഷി, പിന്നെ ജ്ഞാനി, ജ്ഞാനി. അതില് ദുഃഖിതനായാലും ധനകാംക്ഷ ആണെങ്കിലും അവർ ഏറ്റവും താഴ്ന്ന തലത്തിലുള്ളവരാണ്. അതിനേലും ഉയർന്ന തലത്തിലുള്ള വ്യക്തിയാണ് ജ്ഞാനി. അതിനേലും വളരെയധികം ഉയർന്ന തലത്തിലുള്ള ജിജ്ഞാസു. അതിനേലും വളരെയധികം ഉയർന്ന തലത്തിലുള്ള വ്യക്തിയാണ് ജ്ഞാനി. ആ ജ്ഞാനിക്ക് കാര്യങ്ങൾ എല്ലാതും അറിയാം. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് ഭഗവാനോട് ചോദിക്കേണ്ടത്, ഭഗവാനോട് ചോദിക്കേണ്ട എന്നൊക്കെ മനസ്സിലാവും. പക്ഷെ ഭക്തിയിലേക്ക് കടന്നിട്ടില്ല വ്യക്തി. അത് കാരണം കൊണ്ടാണ് പറഞ്ഞ അങ്ങനത്തെ വ്യക്തിക്ക് കുറെ ജന്മങ്ങൾ ചിലപ്പോൾ പിടിക്കേണ്ടി വരും എന്റെ അടുത്തേക്ക് എത്തണം. ബഹുനാം ജന്മനാമന്റെ ജ്ഞാനവാൻമാം പ്രഭക്തത്തെ വാസുദേവൻ സർവമിതം സമഹാത്മ സുദുർലഭ. അങ്ങനത്തെ തന്നെ ജന്മങ്ങൾ വളരെ അപൂർവമാണ്. അതാണ് ജ്ഞാനിയുടെ അവസ്ഥ. പിന്നെ ഇതേ തന്നെ കാറ്റഗറിയിൽ തന്നെ നമ്മൾ വീണ്ടും പറയുന്നുണ്ട്. കാരണം എന്താണ്? ദേവന്മാര്, നമുക്ക് കർമ്മികൾ, കർമ്മം ചെയ്യാം. കർമ്മികൾ എന്ന് പറയുമ്പോ എന്താ? വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വൈദിക രീതിയിൽ ജീവിച്ചു പോണവര്. അങ്ങനത്തെവർക്ക് പുണ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ പുണ്യലോകത്തിലേക്ക് നമുക്ക് കടക്കാം. അതായത് സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. പക്ഷെ അതും അല്ലെങ്കിൽ മുക്തിപരമായിട്ടുള്ള 5 തരം മുക്തി, പിന്നെ സിദ്ധി വേറെ. സിദ്ധികൾ നമുക്ക് കേട്ടിട്ടില്ല, 8 തരം സിദ്ധികൾ നമ്മൾ പഠിച്ചില്ലേ? മഹിമ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ 8. അപ്പൊ എന്താണ് നമ്മളെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ 8 സിദ്ധികളാണെങ്കിലും 5 മുക്തികളാണെങ്കിലും അതേപോലെ തന്നെ ഭൗതിക സുഖങ്ങളാണെങ്കിലും ദൈവിക അല്ലെങ്കിൽ സ്വർഗീയ ഗ്രഹങ്ങളാണെങ്കിലും അതിനേക്കാളും നമ്മൾ ഉദ്ദേശിക്കുന്നതിന്റെ അത്രയും ദൂരത്തിലാണ് ഭഗവാനായിട്ടുള്ള പ്രേമം. അതായത് അത്രയും ആനന്ദമാണ് ഭഗവാനായി നിന്ന് കിട്ടുന്ന പ്രേമം. ഈ 4 സുഖം, ഭൗതികതയിൽ നിന്ന് നമുക്ക് സുഖം കിട്ടും, അതേപോലെ തന്നെ എന്താ പറയുക, മുക്തിയിൽ സുഖം കിട്ടും. സിദ്ധന്മാര് ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെതായ സുഖങ്ങളുണ്ട്. അങ്ങനെ ദൈവിക ഗ്രഹങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ പുണ്യങ്ങൾ ചെയ്ത് ദേവലോകത്തേക്ക് പോകുമ്പോ അതിൻ്റെതായ സുഖങ്ങൾ കിട്ടും. ഈ സുഖങ്ങളൊന്നുമല്ല ഒരു ഭക്തന് വേണ്ടത് എന്നാ പറഞ്ഞു വരുന്നത്. ഭക്തന് ഭഗവാനോടുള്ള പ്രേമം, ആ ആനന്ദം, അതിൽ തന്നെ വീണ്ടും തിരിവുണ്ട്. അത് നമ്മൾ പഠിച്ചിട്ടുള്ള 12 രസങ്ങൾ, അഖില രസാമൃതമൂർത്തി എന്നല്ലേ ഭഗവാനെ പറയുന്നത്. 12 രസങ്ങളിൽ വീണ്ടും നമുക്ക് കിടക്കാം. അതന്നെ, അതിൽ തന്നെ ഏറ്റവും ഉയർന്നതാണ് പ്രാഥമിക രസങ്ങൾ. 12 രസത്തിൽ തന്നെ പ്രൈമറി രസങ്ങൾ പറയുന്നുണ്ട്. ആ 12 രസത്തില് 5 രസാണ് പ്രൈമറി രസം. ശാന്തം, ഹാസ്യം, മാധുര്യം, വാത്സല്യം. 5 രസങ്ങൾ. ഈ 5 രസത്തിൽ തന്നെ ഏറ്റവും ഉയർന്നതാണ് മാധുര്യരസം. മാധുര്യം രസം. ഇത്രയും ഉയർന്ന തലത്തിലേക്കാണ് ഒരു ഭക്തന്റെ പോക്ക്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം, നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല ഭക്തി, അതാണ് ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഒരു ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് വേണ്ട യോഗ്യതകളെ പറ്റി വീണ്ടും പറയുന്നുണ്ട്. കാരണം
എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണാനുള്ള കഴിവ്. നമ്മളത് പോയിന്റ് പറഞ്ഞില്ല. പിന്നെ ഒരു പോയിന്റ് കൂടെ പറഞ്ഞില്ലേ, എല്ലാ ജീവജാലങ്ങളും. പിന്നെ ഒരു പോയിന്റ് കൊണ്ട് വിട്ടു. ഓക്കെ, എല്ലാവരും തുല്യരായിട്ട് കാണുക. ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാവുക. ഭൗതിക ക്ലേശങ്ങളിൽ നിന്നുള്ള മുക്തി. അതായത് ഭൗതികത നമ്മളെ ബാധിക്കില്ല. അതാണ് പ്രഹ്ലാദ് മഹാരാജിന്റെ കഥ. നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. പ്രഹ്ലാദ് മഹാരാജാവ് അനുഭവിക്കുന്നുണ്ട്, അല്ല കാട്ടിൽ കൊണ്ടുവരുന്നുണ്ട്, തീയിലിടുന്നുണ്ട്, ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പ്രഹ്ലാദ് മഹാരാജിന് ഇതൊന്നും ബാധിക്കില്ല. ആ ഈ അവസ്ഥ. അല്ലാണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഭൗതിക ക്ലേശത്തിൽ നിന്ന് മുക്തി എന്ന് പറഞ്ഞത് എല്ലാ ക്ലേശങ്ങളും മാറ്റി, അതല്ല ഉദ്ദേശിക്കുന്നത്. ആ ക്ലേശങ്ങൾ നമ്മളെ ബാധിക്കാതെ വരുന്ന ഒരവസ്ഥ. അതിന് പ്രഹ്ലാദ് മഹാരാജിന്റെ കഥ ആലോചിച്ചാൽ മതി. പ്ലസ് അല്ലെങ്കിൽ കുന്തിദേവിയുടെ കഥ ആലോചിച്ചാൽ മതി. പ്ലസ് എന്നിട്ടും എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കാണുന്ന അവസ്ഥ. അവിടെ എത്തുമ്പോഴാണ് നമ്മൾ ഭക്തിയുത സേവനത്തിന് യോഗ്യത നേടുന്നത്. അപ്പൊ ഭക്തി ചെയ്യേണ്ട അത് നമ്മൾ ചെയ്യേണ്ട ഭക്തി നേരിട്ട് നമുക്ക് അത്ര യോഗ്യത ഇല്ല, നമുക്ക് ഭഗവാനെ ഇത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അത് കാരണം കൊണ്ടാണ് നമ്മള് ഗുരുക്കന്മാരെ അവരെ ത്രൂ ആണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും പറയുമ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ഗുരുവിനെ വന്നിച്ചണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഭഗവാനെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അത് ഗുരുവന്ദനം ചെയ്തിട്ടാ ചെയ്യണത്. കാരണം ഗുരുവിൽ കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. നേരിട്ട് ഭഗവാനെ ചെയ്യാനുള്ള കാര്യമില്ല, അല്ലെ? അതിൽ നമുക്ക് പറഞ്ഞില്ലേ, ഒരു മുഖ്യമന്ത്രിക്ക് ഒരു ലെറ്റർ കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് മുഖ്യമന്ത്രി ഓഫീസിൽ കൊടുക്കാൻ പറ്റില്ല, അല്ലേ? നമ്മൾ അതിന് ക്വാളിഫൈഡ് അല്ല, വളരെ സിമ്പിൾ ആണ്. അല്ലാണ്ട് അവര് ചെറുത് വലുതെന്നല്ല, നമ്മൾ ക്വാളിഫൈഡ് അല്ല. അപ്പോൾ എന്തേ, നമ്മൾ പതുക്കെ പഞ്ചായത്ത് ഓഫീസിൽ കൂടെ അല്ലെങ്കിൽ അവിടെ കൂടെ നമ്മൾ അപേക്ഷ എഴുതും, അല്ലെ? അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ ഇത്രയല്ല നമ്മളിന്ന് പറഞ്ഞത്. ഓക്കെ, സദാസമയം പ്രഹ്ലാദൻ വേണ്ടി നാമം ജപിച്ച് നടക്കുക, അതാണ് മെയിൻ. അതാ. അപ്പൊ ചുരുക്കി ഇപ്പൊ ഇത്രയും കാര്യം പറയുമ്പോ മനസ്സിലാവണില്ലേ? അപ്പൊ അത് കാരണം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് പണ്ഡിതമായ ആത്മാക്കളാണ് നമ്മള് ഈ ലെവലിൽ ചിന്തിക്കുന്നത്. സ്വന്തം ചൈതന്യ മഹാപ്രഭു തന്നെ ഇതെല്ലാം അറിയാ, ഭഗവാന്റെ അവതാരം ഇതൊക്കെ ആയിട്ടും ചൈതന്യ മഹാപ്രഭുവിനോട് ചോദിക്കുന്നുണ്ട്. വലിയ വലിയ ആചാര്യന്മാര്, അതായത് ഭയങ്കര ഇതേപോലെ തന്നെ എല്ലാ അറിവുള്ള വ്യക്തികള്, പക്ഷെ അതില് സർവജ്ഞപീഠം ആ ലെവലിലുള്ള വ്യക്തികള്, അവര് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ പാട്ടും പാടി നടക്കുന്നത്? മനസ്സിലായ? നിനക്ക് നല്ല നോളജ് ഉണ്ടല്ലോ, ഗ്രന്ഥങ്ങൾ മുഴുവൻ അറിയാം. ഇത് ഗ്രന്ഥങ്ങൾ മുഴുവൻ പഠിച്ചിട്ട് ഈ മന്ത്രം ചൊല്ലി ഇങ്ങനെ എന്താ നടക്കുന്നത്? ഈ പ്രാന്തനെ പോലെ എന്താ നടക്കുന്നത്? അപ്പൊ പറഞ്ഞു അതിന്റെ ആനന്ദം അനുഭവിച്ചത് കൊണ്ട്. അതല്ല, അപ്പൊ പറയണ എന്താന്നറിയാം, ചൈതന്യമ പറയണ എന്താന്നറിയാം, എന്റെ ഗുരുനാഥൻ നോക്കിയപ്പോ എനിക്ക് ബുദ്ധിയില്ല എന്ന് മനസ്സിലായി. അത് കാരണം കൊണ്ട് എന്റെ ഗുരുനാഥൻ പറഞ്ഞു, നീ ഇത് ചെയ്താൽ മതി. മനസ്സിലായ? ഡയറക്റ്റ് ആയിട്ട് പറയാണ്, നമുക്ക് അതിനുള്ള കഴിവില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതാണ്. കഴിവുള്ളവരൊക്കെ ഒരു കുഴപ്പമില്ല, ചിലവരുണ്ട്, അവരുടെ റേഞ്ചിൽ വിടാം. പറയുന്ന പതിതമായ സാധാരണ കലിയുഗത്തിലുള്ള അവർക്ക്. നമ്മളല്ലെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ചെറുപ്പമായ കാലത്തോട്ട് നമുക്ക് കേട്ടിട്ടുള്ളതാണ്. ഭക്തിയിലേക്കൊക്കെ വന്നാലില്ലെങ്കിലും നാമം ജപിക്കും മകനെ, നാമം ജപിക്കും മകളെ എന്ന് നമുക്ക് വിളക്ക് കത്തിക്കുക, നാമം ജപിക്കാന്നുള്ളത്. അപ്പൊ കാരണന്മാര് ഇത് എവിടെയോ കേട്ടിട്ടുള്ള കാര്യമാണത്. കഞ്ഞിയില്ല, വൈകുന്നേരം കഞ്ഞിയില്ല. അപ്പൊ ജനറേഷൻസ് ഇങ്ങനെ ഇത്ര സമയം നാമം ജപിക്കണമെന്ന് നിർബന്ധമാണ്, അല്ലെങ്കിൽ ഭക്ഷണം കിട്ടൂല. മനസ്സിലായില്ലേ? അല്ലേ? അങ്ങനെയായിരുന്നു നമ്മൾ പണ്ടത്തെ ചിട്ട. അങ്ങനെ തന്നെ പുസ്തകം വായിച്ചില്ലേ നാമം ജപിക്കണം, നിർബന്ധം ജപിക്കണം, അതായിരുന്ന അവസ്ഥ. അപ്പൊ പറഞ്ഞു അതന്നെ. അപ്പൊ അവിടുന്ന് വന്നിട്ടുള്ളതാണ്, ഇത് എവിടെയൊന്നോ വന്നിട്ടുള്ളതാണ്. അതാണ് എന്തൊക്കെ കളഞ്ഞാലും നമ്മുടെ ഉള്ളിലെ ഭഗവാൻ ആർക്കും കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മൾ വിദേശ ശക്തികൾ എന്തൊക്കെ ചെയ്തു, പക്ഷെ എന്താണ്, അമ്പലം പൊളിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ അമ്പലം വയ്ക്കും, അവിടെ പൂജിക്കും. പിന്നെ ഇവര് എന്ത് ചെയ്യും? ഗ്രന്ഥം പൊളിച്ചു കളഞ്ഞു കഴിഞ്ഞാലും വേറെ നമ്മള് എല്ലാവിടെയും ഭഗവാനെ കാണുന്നവരാണ് നമ്മള്. അപ്പൊ പിന്നെ എന്താണ്, നമുക്ക് എല്ലാവിടെയും ഭഗവാനുണ്ട്, ഒരു സ്ഥലത്തല്ല ഭഗവാൻ. മനസ്സിലായി? എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനെ കാണുന്നവരാണ്. അത് നമ്മൾ അങ്ങനെ ആയിക്കഴിഞ്ഞാലേ ഒരു ഭക്തനാവുള്ളൂ നമ്മൾ പഠിക്കണം. മനസ്സിലായ? അപ്പൊ ആ ലെവലിൽ എന്താണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. സയൻസ് ഒക്കെ എവിടെ എത്തൂല, അത്രയും ശാസ്ത്ര ഗ്രന്ഥങ്ങളാണ്. നമ്മളിപ്പോ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ഒരു ഗ്രന്ഥത്തിന്റെ ബേസിലല്ല പഠിക്കുന്നത്, അല്ലെ? ഇപ്പൊ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പല പല ഗ്രന്ഥങ്ങളിൽ നിന്ന് കൊട്ട് ചെയ്യുന്നത്. ബാക്കി എവിടെ എന്ന് വെച്ചാൽ ഒരു ഗ്രന്ഥമാണ്, ഇതല്ല. അത് കാരണം കൺഫ്യൂഷൻ ആണ്.
ഇതി പറഞ്ഞല്ല അതി പറഞ്ഞല്ല അപ്പുറത്ത് പറയുന്നത്. അതുകൊണ്ട് ആചാര്യന്മാർക്ക് മനസ്സിലാവും, നമുക്ക് മനസ്സിലാവില്ല. അതിന് നമ്മളോട് പറഞ്ഞ അധിക ഗ്രന്ഥങ്ങള് വായിക്കേണ്ട, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. വായിക്കുന്നോണ്ട് കുഴപ്പമില്ല. മിനിമം നമ്മള് ഗീത, ഭാഗവതം, പിന്നെ അടുത്തത് ചൈതന്യ ചരിതാമൃതത്തിലേക്ക് വേണമെങ്കിൽ കടക്കാം. പക്ഷെ ഇത് തന്നെ ഗീത കഴിയുന്നതോടുകൂടി കാര്യം എന്താണെന്ന് മനസ്സിലായി. എന്നിട്ടും മമേ വംശ ജീവലോക ഒറ്റ ലൈൻ കെട്ടാൽ മതി, പിന്നെ ഒന്നും പോണ്ട. നമ്മള് ഭഗവാന്റെ അംശമാണ് നമ്മള്. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. അപ്പൊ വേറെ എന്തെങ്കിലും പറയാനുണ്ടാ എന്ന് പറഞ്ഞില്ലേ? ഓക്കെ, ശരി. പഞ്ചകൽപരൂപ കൃപാസന്ധ്യാപ പതിനം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ഭഗവാദിക്ക് ഗുരുദേവ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ. ഹരേ കൃഷ്ണ.